നിന്നുമുള്ള യഥാർത്ഥ മോചനമാണിത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ നിശ്ചയേന യുക്തവ്യോ യോഗോ നിവിർണ ചേതസ സങ്കൽപ പ്രഭവാൻ കാമാം ത്വക്ത സർവാനശേഷതഃ മനസ്സൈവേന്ദ്രിയ ഗ്രാമം വിനിയമ്യ സമന്തതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടുവാൻ. വഴിമാറുകയുമരുത്. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിക്കുകയും വേണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശനൈ ശനൈരൂപം പരമേത് ബുദ്ധ്യാ ധൃതി ഗൃഹീതയാ ആത്മസംസ്ഥം മനഃ കൃത്വാ ന കിഞ്ചിദപി ചിന്തയേത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്രമേണ പടിപടിയായി വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താൽ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക, മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യതോ യതോ നിശ്ചരതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തതോ നിയമേതാത് ആത്മന്യേവ വശം നയേത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്വഭാവേന ചപലവും അചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിനെ അധീനമാക്കിക്കൊള്ളണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. 27. ഒരു മിനിറ്റ് മതി. ഓക്കെ. പ്രശാന്ത മനസ്സംഹീനം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂതമകൽമഷം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. അയാൾ രജോ ഗുണത്തിനതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനുമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യുഞ്ജേനൈവം സദാത്മാനം യോഗി വിഗതകൽമഷഃ സുഖേന ബ്രഹ്മ സംസ്പർശാമത്യന്തം സുഖമശ്നുതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്രകാര നിയന്ത്രിതാത്മാവായ യോഗി സദാ യോഗനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും എന്നെ കാണുന്നു. അയാൾ സർവജീവികളെയും എന്നിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനുമായ എന്നെ എവിടെയും കണ്ടെത്തും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 30 മാതാജി. അതെ മാതാജി, അതെ. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സ ച മേ ന പ്രണശ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവഭൂതസ്ഥിതം യോ മാം ഭജതേകത്വമാസ്ഥിതഃ സർവദാ വർത്തമാനോപി സ യോഗി മയി വർത്തതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാനും പരമാത്മാവ് ഒന്നു തന്നെ എന്നറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏതു സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആത്മൗപമ്യേന സർവത്ര സമം പശ്യതി അർജുന സുഖം വാ യദി വാ ദുഃഖം സ യോഗി പരമോ മതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. ഹരേ കൃഷ്ണ. എന്താ മാതാജി? ഹരേ കൃഷ്ണ മാതാജി. അർജുനോവാച യോയം യോഗസ്ഥയ പ്രോക്തഃ സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാ സ്ഥിതിം സ്ഥിരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു. ഹരേ കൃഷ്ണ.
അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അപ്രായോഗികമെന്നും അപ്രായോഗികമെന്നും ചഞ്ചല മനസ്കനായ എനിക്ക് താങ്ങുവതല്ലെന്നും തോന്നുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാദീ ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ ഭൂരിവ സുദുഷ്കരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേന ച ഗൃഹ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അസംയതാത്മനാ യോഗോ ദുഷ്പ്രാപ ഇതി മേ മതിഃ വശ്യാത്മന തു യതഥാ ശക്യോ വാപ്തുമുപായതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ മനോനിയന്ത്രണമില്ലാത്തവന് കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മനോനിയന്ത്രണമില്ലാത്തവന് ആത്മസാക്ഷാത്കാരം ഹരേ കൃഷ്ണ. പ്രയാസമേറിയതാണ്. മനസ്സിനെ കീഴടക്കി വീണ്ടും വിധത്തിൽ ശ്രമിക്കുന്നവനാകട്ടെ അതിൽ വിജയം നിശ്ചയമാണ് താനും. ഇതാണ് എന്റെ അഭിപ്രായം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനോവാച. ഹരേ കൃഷ്ണ. അർജുനോവാച അയതി ശ്രദ്ധയോ ഭൂതോ യോഗജ്ജലിതമാനസഃ അപ്രാപ്യ യോഗ സംസിദ്ധി കാം ഗതി കൃഷ്ണ ഗച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, ഹരേ അല്ലയോ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, കേൾക്കുന്നില്ലേ? അർജുനൻ പറഞ്ഞു, കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ മാതാജി. അല്ലയോ കൃഷ്ണ, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്ത്? ആരംഭത്തിൽ വിശ്വാസപൂർവം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊള്ളുകയും പിന്നീട് ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട യോഗത്തിന്റെ പരിപൂർണതയിലെത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്തു സംഭവിക്കും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കച്ചിന്നോഭയ വിഭ്രഷ്ട ചിന്നാഭ്രമിവ നശ്യതി അപ്രതിഷ്ഠോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണപതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ മഹാബാഹോ, കൃഷ്ണ, അങ്ങനെ അതീന്ദ്രിയതയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കർഷം നേടാനാവാതെയും ഒരിടത്തും സ്ഥാനമില്ലാതെയും ചിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ നശിക്കുമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏതന്മേ സംശയം കൃഷ്ണ ചേതുമർഹസ്യ ശേഷതഃ ത്വദന്യ സംശയാസ്യ ചേതനാ വിപദ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ കൃഷ്ണ, ഇതാണ് എന്റെ സംശയം, അങ്ങു തന്നെ ഇത് പൂർണ്ണമായി ഞാൻ തീർത്തു വായിച്ചു തരണം. കേൾക്കുന്നില്ല. അല്ലയോ കൃഷ്ണ, ഇതാണ് എന്റെ സംശയം, അങ്ങു തന്നെ ഇത് പൂർണ്ണമായും തീർത്തു തരണം. അങ്ങയെ അല്ലാതെ ഈ സംശയം അകറ്റാൻ കഴിവുള്ളതായിട്ട് ആരെയും ഞാൻ കാണുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ശ്രീ ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച പാർത്ഥ നൈവേഹനാമുത്ര വിനാശസ്തസ്യ വിദ്യതേ നഹി കല്യാണകൃത കശ്ചിത് ദുർഗതിം താത ഗച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മംഗളകരങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനിക്ക് ഈ ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാവട്ടെ നാശമില്ല. സുഹൃത്തെ, നന്മ ചെയ്യുന്നവന് ഒരിക്കലും ദുർഗതി സംഭവിക്കാൻ വയ്യ. ഹരേ കൃഷ്ണ.
हरे कृष्ण प्राप्य पुण्यकृतां लोका उषित्वा शाश्वती समाः शुचीनां श्रीमतां गेहे योगो भ्रष्टोऽपि जायते. हरे कृष्ण. ഹരേ കൃഷ്ണ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. ഹരേ കൃഷ്ണ. हरे कृष्ण अथवा योगिनामेव कुले भवति धीमताम् एतद्धि दुर्लभतरं लोके जन्म यदीदृशम्. हरे कृष्ण. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ ഏറെക്കാലം യോഗാനുഷ്ഠാനം ചെയ്തിട്ടും അതിൽ വിജയിക്കാതിരുന്നാൽ അഭിജ്ഞരായ അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറന്നു എന്ന് വരാം. തീർച്ചയായും ഈ ലോകത്തിൽ അത്തരത്തിലുള്ള ജന്മം സുദുർലഭമാണ്. ഹരേ കൃഷ്ണ. हरे कृष्ण तत्र तं बुद्धिसंयोगं लभते पौर्वदेहिकं यदते च ततो भूयः संस्नन्दन. हरे कृष्ण. ഹരേ കൃഷ്ണ. അല്ലയോ हरे കുരുനന്ദന. कृष्ण. ഹരേ കൃഷ്ണ. അല്ലയോ കുരുനന്ദന. അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ യോഗിക്ക് മുൻ ജന്മത്തിലെ ദിവ്യാവബോധം തിരിച്ചു കിട്ടുന്നു. ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ വേണ്ടി അയാൾ പ്രയത്നം തുടരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ हरे മാതാജി. कृष्ण पूर्वाभ्यसेन तेनैव. हरे कृष्ण पूर्वाभ्यसेन तेनैव क्रियतो ह्यवचोऽपि सः जिज्ञासुरपि योगस्य शब्दब्रह्मादिवर्तते. हरे कृष्ण. ഹരേ കൃഷ്ണ. മുൻ ജന്മത്തിൽ സിദ്ധിച്ച ദിവ്യാവബോധത്തിൽ എങ്ങും എങ്ങും തേടിപ്പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകർഷനായി തീരും. ജിജ്ഞാസുവായ ആ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. हरे कृष्ण प्रयत्नाति. हरे कृष्ण माताजी प्रयत्नादित्यमानस्तु योगी संशुद्ध किल्पिशः अनेक जन्म संसिद्धस्ततो याति परं गतिम्. हरे कृष्ण. ഹരേ കൃഷ്ണ. हरे സർവകൽമഷങ്ങളും कृष्ण. നീങ്ങി ഹരേ കൃഷ്ണ. സർവകൽമഷങ്ങളും നീങ്ങി തുടർന്ന് മുന്നോട്ട് പോകാൻ ആത്മാർത്ഥമായി യത്നിച്ചുകൊണ്ടിരിക്കുന്ന യോഗിക്ക് അനേക ജന്മങ്ങളിലെ പരിശീലനത്തിനു ശേഷം പരിപൂർണത നേടി പരമലക്ഷ്യത്തിലെത്താം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. हरे कृष्ण സീതാമാത. तपस्येभ्यधिको. हरे कृष्ण माताजी तपस्येभ्यधिको योगी ज्ञानेऽपि मदोधिकः कर्मभ्यश्चाधिको योगी तस्मात् योगी भव अर्जुन. हरे कृष्ण. ഹരേ കൃഷ്ണ. തപസ്യയേക്കാൾ हरे कृष्ण. ശ്രേഷ്ഠനത്രേ യോഗി. ജ്ഞാനിനേക്കാളും ബലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. അതുകൊണ്ട് അല്ലയോ അർജുന, ഏതു സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ हरे മാതാജി. कृष्ण योगी नामापि. हरे कृष्ण माताजी योगी नामापि सर्वेषां मद्गतेनन्तरात्मना श्रद्धावान् भजते यो मां समे युक्ततमो मतः. हरे कृष्ण. ഹരേ കൃഷ്ണ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. ഹരേ കൃഷ്ണ. हरे कृष्ण ओम तत्सत् इति श्रीमद्भगवद्गीतासु उपनिषत्सु ब्रह्मविद्यायां योगशास्त्रे श्रीकृष्णार्जुनसंवादे ध्यानयोगो नाम षष्ठोऽध्यायः. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण माता जी.
ഹരേ കൃഷ്ണ. ധ്യാനയോഗം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 6-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മിനി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. താങ്ക് യു ഹരേ മാതാജി. കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് ആരാ കീർത്തനം ചൊല്ലണേ? ഹരേ കൃഷ്ണ പാർട്ടിസിപ്പൻസ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദാദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലുണ്ടോ? മാതാജി. ചൊല്ലു. ഹരേ കൃഷ്ണ. മാതാജി. ആതിരമണീയം തവ തിരുരൂപം പൂർണത്രയീശ ഹരേ കൃഷ്ണ, പൂർണത്രയീശ ഹരേ. ആതിരമണീയം തവ തിരുരൂപം പൂർണത്രയീശ ഹരേ കൃഷ്ണ, പൂർണത്രയീശ ഹരേ. കുണ്ടലമണ്ഡിത തേജസ്വരൂപം പൂർണത്രയീശ ഹരേ കൃഷ്ണ, പൂർണത്രയീശ ഹരേ. മമ മാനസമൊരു പൂജാ പുഷ്പം തിരുമുമ്പിലർപ്പിച്ചിടും നേൻ. കൈക്കൊള്ളേണമേ കൃഷ്ണ മുരാരി, പൂർണത്രയീശ ഹരേ കൃഷ്ണ, പൂർണത്രയീശ ഹരേ. അറിവില്ലാത്തൊരു പൈതങ്ങൾ ഞങ്ങൾ അടിപണിയുന്നഖിലേശ, നിൻ സ്തുതി പാടി പാടി വരുമ്പോൾ പൂർണത്രയീശ ഹരേ കൃഷ്ണ, പൂർണത്രയീശ ഹരേ. ആതിരമണീയം തവ തിരുരൂപം പൂർണത്രയീശ ഹരേ കൃഷ്ണ, പൂർണത്രയീശ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ജയ് പ്രഭു ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ജയ് പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രമീള മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരാ ചൊല്ലണേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ചെല്ലാം. ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ അതരം മധുരം വദനം മധുരം നയനം മധുരം ഹസിതം മധുരം ഹൃദയം മധുരം ഗമനം മധുരം മധുരാധിപതേരഖിലം മധുരം വചനം മധുരം ചരിതം മധുരം വസനം മധുരം ഫലിതം മധുരം ചലിതം മധുരം ഭ്രമിതം മധുരം മധുരാധിപതേരഖിലം മധുരം വേണോർമധുരോ രേണോർമധുര പാണിർമധുര പാടോ മധുരോ നൃത്തം മധുരം
സഖ്യം മധുരം മധുരാധിപതേ രഖിലം മധുരം ഗീതം മധുരം പീതം മധുരം ഭുക്തം മധുരം സ്വപ്നം മധുരം രൂപം മധുരം തിലകം മധുരം മധുരാധിപതേരഖിലം മധുരം കരണം മധുരം തരണം മധുരം ഹരണം മധുരം രമണം മധുരം വമിതം മധുരം ഗുംസമിതം മധുരം മധുരാധിപതേരഖിലം മധുരം ഗുംജ മധുര മാലാ മധുര യമുനാ മധുര വീചി മധുര സലിലം മധുരം കമലം മധുരം മധുരാധിപതേരഖിലം മധുരം ഗോപീ മധുര ലീലാ മധുര യുക്തം മധുരം ഭുക്തം മധുരം ഇഷ്ടം മധുരം ശിഷ്ടം മധുരം മധുരാധിപതേരഖിലം മധുരം ഗോപീ മധുരം ഗാവോ മധുരം യഷ്ടിർമധുര സൃഷ്ടിർമധുര ഉദിതം മധുരം ചലിതം മധുരം മധുരാധിപതേരഖിലം മധുരം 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 വദനം മധുരം നയനം മധുരം കസിതം മധുരം ഹൃദയം മധുരം ഗമനം മധുരം മധുരാധിപതേരഖിലം മധുരം ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി മാതാജി, ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു ഹരേ മാതാജി, ഹരേ കൃഷ്ണ ധന്യവാദജി, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി. ധന്യവാദാജി ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശ്ലാഘയ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാനിധോ ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന പുരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി സ്വാമി ഹരിപ്രിയേ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി ധാരിണേ നിർവിശേഷശൂന്യവാദി സത്യദേവതാരിണേ. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ
ഹരേ കൃഷ്ണ. മാതാജിയുടെ നെറ്റ് പോയെന്ന് തോന്നുന്നു അല്ലെ? ഹരേ കൃഷ്ണ. വെയിറ്റ് ചെയ്യാട്ടോ നമുക്ക്. ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ നെറ്റ് കൃഷ്ണ. സ്ലോ ആയി. നെറ്റ് സ്ലോ ആയില്ലേ? ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് മാതാജി, ഞാൻ ഷെയർ ഓക്കെ ചെയ്തേ. ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. മൂകം ജ്യോതി വാചാലം പങ്കും നഗയതേ ഗിരിം യത്രപാദം വന്ദേ പരമാനന്ദം മാധവം. ഓം ശ്രീ പരമാത്മനേ നമഃ. ശ്രീ കൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീ കൃഷ്ണ പരമാത്മനേ നമഃ. നമ ഓം വിഷ്ണുപദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വീണ്ടും പോയി മാതാജി. മഴയുണ്ടോ മാതാജി? മഴയുണ്ടോ? ഹരേ നല്ല കൃഷ്ണ. മഴ, നല്ല കാറ്റുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ്. ഓക്കെ. നമ ഓം വിഷ്ണുപദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ഹോ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര
ശ്രീവാസാദി ഗോർഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. കുറച്ച് ലേറ്റ് ആയി, സോറി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് സ്റ്റുഡൻസ് ഒക്കെ വളരെ കുറവാണല്ലോ. ചെറിയ ക്ലാസ്സാണ് നമ്മളുടെ ഇന്ന്. അല്ല, എല്ലാവർക്കും മഴ അറിയണു. മാതാജിക്കൊന്നും കയറാൻ പറ്റണ്ട, നല്ല മഴയാന്ന് പറഞ്ഞു. ഹരേ കൃഷ്ണ. ഓക്കെ. ഇന്ന് നമ്മള് ധ്യാന യോഗം എന്ന് പറയുന്ന 6th ലെസൺ ആണ്. കർമ്മയോഗം എന്ന് പറയുന്ന സെക്ഷനിലെ ലാസ്റ്റ് ലെസൺ ആണ് ധ്യാനയോഗം. നമ്മൾ ഇന്നത്തോടെ 1/3 പോർഷൻ നമ്മൾ ഇന്ന് കവർ ചെയ്യാണ്. ആദ്യം നമ്മൾക്ക് ശ്രീ പ്രഭുപാദരുടെയും നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും കൃപാദങ്ങളിൽ നമസ്കരിച്ച് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഇന്ന് അധ്യായം 6 ധ്യാന യോഗം എന്ന് പറയുന്നത്. ഇന്നലെ നമ്മൾ എന്താണ് പഠിച്ചത്? പീസ് ഫോർമുല എന്ന് പറയുന്നതാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം സ്വാമാം ശാന്തി ഗച്ഛതി. ഭഗവാനാണ് എല്ലാത്തിന്റെയും എൻജോയർ എന്ന് നമ്മൾ പഠിച്ചു. ഭോക്താരം യജ്ഞതപസാം, ഭോക്താവ് എന്ന് പറയുന്നത് എൻജോയ് ചെയ്യുന്നത്, നമ്മളുടെ ഉള്ളിൽ തന്നെ ഇരുന്നു കൊണ്ട് എൻജോയ് ചെയ്യുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. സർവലോക മഹേശ്വരനാണ് ഭഗവാൻ. സുഹൃതം സർവഭൂതാനം, എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്താണ് ഭഗവാൻ എന്ന് പറയുന്നത്. എത്ര വലിയ ആനയാണെങ്കിലും അതിന് എത്രയോ കിലോ ഫുഡാണ് വേണ്ടത്, അതിന് ആരെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനിരിക്കുന്നുണ്ടോ ഫുഡ്? എന്നാലും കാട്ടിനകത്തിരിക്കുന്ന ഓരോ ആനയ്ക്കും ഓരോ വന്യമൃഗങ്ങൾക്കും എല്ലാവർക്കും വേണ്ടതായിട്ടുള്ള ഫുഡ്, അതുപോലെയുള്ള എന്തെല്ലാമാണോ അവർക്ക് ആവശ്യം അതെല്ലാം ഭഗവാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവരറിയാതെ തന്നെ. അവർക്ക് യാതൊരു യോഗവും അറിയുന്നില്ല, പശുവിനോ ഒന്നും ഒരു യോഗവും അറിയില്ല. പക്ഷെ അവരുടെ എല്ലാവരുടെയും എന്താണ് സംഭവിക്കുന്നത്? അവരുടെ എല്ലാവരുടെയും കാര്യങ്ങൾ ഭഗവാൻ 3 ലോകത്തിന്റെയും മഹേശ്വരനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം ഇത് ധ്യാന യോഗം എന്ന് പറയുന്നത് ഇന്നലെ നമ്മൾ ചെയ്തത് പീസ് ഫോർമുലയാണ് നമ്മൾ പഠിച്ചത്. ഭഗവാൻ പറഞ്ഞു സന്യാസത്തെക്കാളും കർമ്മയോഗമാണ് വിശിഷ്ടം എന്ന് ഭഗവാൻ പറഞ്ഞു. എന്താണ് കർമ്മയോഗം എന്ന് പറയുന്നത്? നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഭഗവാനിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്യാൻ പഠിക്കുക. അപ്പൊ നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് തന്നെ വളരെയധികം സ്പിരിച്വൽ സ്കൈയിലേക്ക് ഉയർത്താനായിട്ട് നമ്മളുടെ ഈ ഉപകരണമാകുന്ന നമ്മളുടെ ഈ ശരീരം കൊണ്ട് നമ്മൾക്ക് സാധിക്കും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കർമ്മയോഗം എന്ന് പറയുന്ന സെക്ഷനിലൂടെ ആദ്യത്തെ ലെസൺ തുടങ്ങി നമ്മൾ 6 ലെസൺസ് പഠിച്ചു കഴിഞ്ഞു. ഫസ്റ്റ് ലെസണിൽ നമ്മൾ അർജുനന്റെ വിഷാദം കണ്ടു. അതിനുശേഷം അർജുനന്റെ വിഷാദം തീർക്കാനായിട്ട് ഭഗവാൻ സാഖ്യ യോഗം പറഞ്ഞു, ആത്മാവിന്റെ പ്രോപ്പർട്ടീസ് പറഞ്ഞു, സ്ഥിതപ്രജ്ഞനാരാണ് എന്ന് പറഞ്ഞു, എങ്ങനെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും, എന്നാൽ മാത്രമേ ഭഗവാന്റെ പ്രസാദം ലഭ്യമാകുള്ളൂ എന്ന് പറഞ്ഞു. അതിനുശേഷം ഭഗവാൻ 3 തരം കർമ്മത്തെ കുറിച്ച് പറഞ്ഞു. കർമ്മം എങ്ങനെയാണ് ഭഗവാനുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യേണ്ടത് ഇത് പറഞ്ഞു. 3ാമത്തെ കർമ്മയോഗം എന്ന് പറയുന്ന ലെസണിലൂടെ ഭഗവാൻ അത് പറഞ്ഞു. അതിനുശേഷം 4ാമത്തെ ലെസൺ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്ന ലെസണിലൂടെ ഭഗവാൻ പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ അവതാരം എടുത്തിരിക്കുന്നത്, അവതാരം എടുക്കുന്നത് ഓരോ യുഗത്തിലും ഭഗവാൻ ഏതുതരം അവതാരം എന്തിനു വേണ്ടിയിട്ടാണ് എടുക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു. പരിത്രാണായ സാധൂനാം വിനാശായ ചതുസ്സുനാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അതിനുശേഷം നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഭഗവാന്റെ നാമങ്ങൾ, ഭഗവാന്റെ ലീലകളെല്ലാം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഭഗവാൻ പറഞ്ഞു തന്നു. ജന്മകർമ്മ ശ്രമേ ദിവ്യമേവം വ്യോവേതി തദ്വദഹാദിത്വാദേഹം പുനർജന്മ നൈതിമാമേതി സോർജുന. പുനർജന്മം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്റെ ദിവ്യമായിട്ടുള്ള കർമ്മവും ജന്മവും എല്ലാം നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു.
അതിനുശേഷം ഭഗവാൻ പറഞ്ഞു യഥാമാം പ്രപദ്യന്തേ താം തദൈവ ഭജാമ്യഹം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വളരെ പ്രോമിസസ് ആണ് ഭഗവാന്റെ, വേർഡാണ് ഭഗവാന്റെ നമ്മളോട് പറയുന്നത്. യഥാമാം പ്രപദ്യന്തേ, ആരാണ് എങ്ങനെയാണ് എന്നെ ധ്യാനിക്കുന്നത് അല്ലെങ്കിൽ എന്നെ സറണ്ടർ ചെയ്യുന്നത്, ആ തരത്തിലായിരിക്കും ഞാൻ റെസിപ്രോക്കേറ്റ് ചെയ്യുക എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഭഗവാൻ പറയുന്നു, ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് വേണം നമ്മൾ അധ്യാത്മവിദ്യ എന്ന് പറയുന്നത്. അധ്യാത്മവിദ്യ വിജ്ഞാനം എന്ന് ഭഗവാൻ പറയുന്നത്. അധ്യാത്മവിദ്യ എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ് എന്ന് പറയുന്നു. അതെങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്? നമ്മളിപ്പോ ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും മാത്തമാറ്റിക്സ് ആണെങ്കിലും എന്ത് തന്നെ പഠിക്കാനും നമ്മളൊരു ടീച്ചറെ കാണും, നമ്മളൊരു ടീച്ചറിന്റെ അടുത്ത് പോയിട്ടാണ് നമ്മൾ പഠിക്കുക. അതേസമയം ഇതൊക്കെ നമ്മൾ എന്താ പറയുക, എനിക്കൊക്കെ അറിയാം എന്നുള്ള ഭാവത്തിൽ നമ്മൾ എല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്, ഇതൊക്കെ എനിക്ക് അറിയാമെന്ന്. പക്ഷേ ഭഗവാൻ പറയുന്നു, തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തി ജ്ഞാനം ജ്ഞാനിന തത്വദർശന. തത്വദർശിയായിട്ടുള്ള ഒരു ഗുരുവിനെ സമീപിച്ചതിന് ശേഷം വേണം നമ്മൾ അധ്യാത്മവിദ്യ എന്ന് പറയുന്നത് പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ. ഗുരുവിന് മാത്രമേ നമ്മൾക്ക് ഭഗവാനെ കാണിച്ചു തരാനുള്ള ആ യോഗ്യത ഉണ്ടാവുള്ളൂ. നമ്മൾക്കും ഓട്ടോമാറ്റിക് ആയിട്ട് അതിനുശേഷം ഗുരുവിന്റെ അടുത്ത് നിന്ന് കിട്ടിയ മന്ത്രത്തിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഭഗവാനിലേക്ക് കണക്റ്റഡ് ആകുന്നത്. നമ്മളുടെ ബുദ്ധി എന്ന് പറയുന്നത് അപ്പോഴാണ് ഭഗവാന്റെ കൈകളിലേക്ക് നമ്മളുടെ സ്റ്റിയറിംഗ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് വളരെ ശാന്തമായിട്ട് നമുക്ക് ജീവിച്ചു പോകാം. നമ്മൾക്ക് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ തന്നെ ഉപാസന ചെയ്തുകൊണ്ട് നമ്മൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താനുള്ള ആ ഒരു ഇതുണ്ടാകും. നമ്മൾക്ക് ആ വഴി എന്ന് പറയുന്നത് ഗുരു തന്നെയാണ് കാണിച്ചു തരിക. അതിനുശേഷം ഭഗവാൻ പറഞ്ഞു, ഇതില് 5th ലെസണില് കർമ്മയോഗമാണ് നമ്മൾക്ക് ഏറ്റവും വേണ്ടത്, കർമ്മ സന്യാസത്തെക്കാളും. എന്താണ് സന്യാസം എന്ന് പറയുന്നത്? വീടിനകത്ത് ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ നമ്മളുടെ കർമ്മ ഫലത്തിൽ ആസക്തിയോ അതേസമയം വെറുപ്പോ ഇല്ലാതെ നമ്മളുടെ ഡ്യൂട്ടി എന്ന നിലയിൽ ആരാണോ കർമ്മം ചെയ്യുന്നത് അയാളാണ് യഥാർത്ഥ കർമ്മ സന്യാസി എന്ന് ഭഗവാൻ പറഞ്ഞു. ഇതൊക്കെയാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കർമ്മം എന്ന് പറയുന്ന സെക്ഷനിൽ വന്നിരിക്കുന്ന മെയിൻ പോയിന്റ്സ് ഇതൊക്കെയാണ്. പിന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ധ്യാന യോഗം എന്ന് പറയുന്നത്. നമ്മള് ധ്യാനം എന്ന് പറയുന്നത് നമ്മൾ ഭഗവാന്റെ മെഡിറ്റേഷൻ എന്ന് പറയുന്നതും ഭഗവാനുമായിട്ട് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ യോഗ ഇൻസ്ട്രക്ടേഴ്സിന്റെ അടുത്തൊക്കെ പോയിട്ട് യോഗം പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അവരെന്താ നമ്മളെ പഠിപ്പിക്കുക? അവര് പറയും, ഒരു ക്യാൻഡിൽ ലൈറ്റിലേക്ക് നോക്കൂ, അല്ലെങ്കിൽ ഒരു ബിന്ദുവിലേക്ക് നോക്കൂ, ഒരു പൂവിലേക്ക് നോക്കൂ, ഏറ്റവും ഭംഗിയുള്ള ഒരു പിക്ചറിലേക്ക് നോക്കൂ എന്നൊക്കെ പറയുന്നു. ഭഗവാൻ എന്താ പറയുന്നത്? ധ്യാനയോഗം എന്ന് പറഞ്ഞ് ധ്യാനം ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കുക എന്നുള്ളതാണ് ധ്യാനയോഗം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ 1/3 പോർഷൻ ആണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. ധ്യാനയോഗം എന്ന് പറയുന്നത് ആചാര്യന്മാരെ പഠിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഗീത മഹാത്മ്യം, എന്തുകൊണ്ടാണ് നമ്മൾ ഗീത കേൾക്കുന്നത് അല്ലെങ്കിൽ വായിക്കുന്നത്? എല്ലാ ദിവസവും നമ്മളിപ്പോ ഓരോ ശ്ലോകം നമ്മൾക്ക് എടുക്കാൻ സാധിക്കില്ല, 1 hour കൊണ്ട് തീർക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്? ആദ്യം തന്നെ ശ്ലോകം വായിക്കുന്നു, അതിനുശേഷം നമ്മുടെ മീനിങ്സ് വായിക്കുന്നു. അതിലൂടെ ഏകദേശം നമ്മൾക്ക് മനസ്സിലാകും ഇന്നത്തെ ലെസണിൽ എന്താണ് ഭഗവാൻ പറയുന്നത് എന്നുള്ളത്. എന്തിനാണ് അത് നമ്മൾ വായിക്കുന്നത്? ഹരിഭക്തി വിലാസത്തിലെ ഭഗവാൻ ഈ രൂപഗോസ്വാമികൾ പറഞ്ഞിരിക്കുന്നു, ഭഗവത്ഗീതയുടെ ഒരു അധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെയും ഭഗവാൻ കേശവൻ പൊറുക്കുന്നു. അപ്പൊ നമ്മൾ ഭഗവത്ഗീത വായിക്കുന്നതോടെ നമ്മളുടെ പാപങ്ങളൊക്കെ കുറേയൊക്കെ നമ്മളുടെ തീർന്നു കിട്ടും. അങ്ങനെയാണ് നമ്മളുടെ മുൻപോട്ടുള്ള വഴി ഈസി ആയിട്ട് മാറുന്നത്, എൻലൈറ്റൻ ആയിട്ട് ബ്രൈറ്റൻ ആയിട്ട് മാറുന്നത്. നമ്മളുടെ ഭഗവത്ഗീത നമ്മളെ ടോർച്ച്, സൂര്യനെ പോലെയാണ്, ബാക്കിയുള്ളതൊക്കെ ടോർച്ച് പോലെയാണ്. എന്തുകൊണ്ടാണ് പറയുന്നത്? ഈ പാപങ്ങളെല്ലാം തീർന്ന് നമ്മളുടെ പ്രകാശമാനമാകുന്നു. നമ്മളുടെ പാത്ത് എന്ന് പറയുന്നത് ആധ്യാത്മിക ജീവിതത്തിലേക്കുള്ള വഴി എന്ന് പറയുന്നത്. അപ്പൊ ശ്രീ ഭഗവാൻ വാച, ഇന്ന് ഭഗവാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ശ്ലോകം 1. അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സന്യാസി ച യോഗി ച നിരഗ്നിർന ചക്രിയഃ. കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. ഭഗവാൻ ഇത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ഡ്യൂട്ടി യജ്ഞം, വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ വേണം നമ്മൾ ചെയ്യാൻ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള ആളാണ് യഥാർത്ഥ സന്യാസി എന്ന് പറയുന്നത്. അയാളാണ് യഥാർത്ഥ യോഗിയും. യോഗി എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കുന്നത്. അല്ലാതെ അഗ്നിഹോത്രം, ഞാൻ നിരഗ്നിർന ചക്രിയ, അഗ്നിഹോത്രം ഉപേക്ഷിച്ചിട്ടോ അല്ലെങ്കിൽ ക്രിയകൾ, നമ്മുടെ കടമകളൊക്കെ ഉപേക്ഷിച്ചിട്ടോ ഇരിക്കുന്ന ആളല്ല. നമ്മൾ ഹിമാലയത്തിലൊക്കെ പോയി
സന്യാസ വേഷമൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ അവിടെ ഇരിക്കുന്ന ആളല്ല സന്യാസി എന്ന് പറയുന്നത്. അയാളുടെ ഗൃഹസ്ഥാശ്രമമാണെങ്കിൽ ഗൃഹസ്ഥാശ്രമം, ഏതാശ്രമത്തിലാണോ അയാൾ ഇരിക്കുന്നത് ആ ആശ്രമത്തിൽ ഇരുന്നുകൊണ്ട് സ്വന്തം കർമ്മത്തിൽ ആസക്തിയില്ലാതെ ഡ്യൂട്ടി എന്ന നിലയിൽ ചെയ്യുന്ന ആളാണ് യഥാർത്ഥ സന്യാസി എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഇതാണോ യോഗ എന്ന് പറയുന്നത്? ഇതൊക്കെ ജസ്റ്റ് ഫിസിക്കൽ എക്സസൈസ് എന്നതിൽ പെടും. യോഗ എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് കണക്റ്റഡ് ആകുന്നത്. നമുക്ക് എത്ര തരം യോഗങ്ങളുണ്ട്? നമുക്ക് ഭക്തിയോഗം, കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, ജ്ഞാനയോഗം, ഇതെല്ലാം നമുക്ക് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാനുള്ളതാണ്. ഇതൊക്കെ നമ്മള് ശ്വാസമൊക്കെ പിടിച്ച് മണ്ണിനകത്തൊക്കെ ശരീരം തലയൊക്കെ കുഴിച്ചിട്ട് കഴിഞ്ഞ് അതൊക്കെ ചെയ്യുന്നതൊക്കെ നമ്മൾ ജസ്റ്റ് ഫിസിക്കൽ എക്സസൈസസ് അല്ലെങ്കിൽ ജസ്റ്റ് ആരെങ്കിലും കാണിക്കാൻ വേണ്ടിയിട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ട്രിക്സ് ആണ്. ഇതൊക്കെ ജസ്റ്റ് ഫിസിക്കൽ എക്സസൈസ് എന്നതിൽ പെടും. ഇത് ഗോട്ട് യോഗ, ബിയർ യോഗ, ഓഫീസ് യോഗ, ചെയർ യോഗ, പ്രഗ്നൻസി യോഗ, ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ഫിസിക്കൽ ആയിട്ടുള്ള എക്സസൈസിലാണ് പെടുന്നത്. ഓക്കെ, ഇതൊക്കെ ഇങ്ങനെയുള്ളതൊക്കെ യോഗ എന്ന പേരിൽ പ്രചരിക്കുന്നതൊക്കെ നമ്മൾ ഫിസിക്കൽ എക്സസൈസിന് മാത്രമാണ് പെടുക. എന്താണ് ശരിക്കും യോഗ എന്ന് പറയുന്നത്? അത് ഭഗവാനുമായിട്ട് കണക്റ്റഡ് ആക്കുന്നതാണ് യോഗ എന്ന് പറയുന്നത്. ഉദാഹരണം കർമ്മയോഗ, ജ്ഞാനയോഗ, അഷ്ടാംഗ യോഗ, ഭക്തി യോഗ, ഇതെല്ലാം യോഗ എന്ന് പറയുന്നതില്, യോഗം എന്ന് പറയുന്നതില് നമ്മളുടെ ഭഗവാനുമായിട്ട് കണക്റ്റഡ് ആകുന്നത്, ലിങ്ക് ടു ഗോഡ് എന്ന് പറയും നമ്മള്. അപ്പം ഇതില് നമ്മള് ആദ്യം ഭഗവാൻ പറയാൻ പോകുന്നത് അഷ്ടാംഗ യോഗ. അഷ്ടാംഗ യോഗ എന്ന് പറഞ്ഞാൽ അംഗം എന്ന് പറഞ്ഞാൽ 8 സ്റ്റെപ്സ് എന്നാണ് അർത്ഥം. 8 സ്റ്റെപ്സ് ഉള്ള യോഗയാണ് അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത്. അതിന് നമ്മൾ നമ്മൾ ഏത് യോഗ ഇൻസ്ട്രക്ടറിന്റെ അടുത്ത് പോയാലും ആദ്യത്തെ 2 സ്റ്റെപ്സ് അവർ പറയില്ല. എന്തുകൊണ്ടാ? ആ 2 സ്റ്റെപ്സ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ആരും പോവില്ല. അതുകൊണ്ട് തന്നെ യമ എന്ന് പറയുന്നത് നമ്മൾ എടുക്കേണ്ട കുറച്ച് പ്രതിജ്ഞകളാണ്. യമം എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രതിജ്ഞകളാണ്. നമ്മൾ ഇന്നതേ ചെയ്യൂ, ഇന്നതേ ചെയ്യില്ല, നമ്മൾ അതൊന്നും കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത് കഴിക്കില്ല, ഈ സമയത്ത് എഴുന്നേൽക്കുക, അല്ലെങ്കിൽ അതുപോലെയുള്ള ധാരാളം ഇതിന്റെ പ്രതിജ്ഞകളുണ്ട്. വോ എന്ന് പറയും യമ എന്ന് പറയുന്നത്. രണ്ടാമത്തേത് നിയമം എന്ന് പറയും. നിയമ എന്ന് പറഞ്ഞാൽ റൂൾസ് ആണ്. കുറച്ച് പോസിറ്റീവ് ആയിട്ടുള്ള റൂൾസ് ആണ് അഷ്ടാംഗ യോഗത്തിന്റെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നിയമ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യരുതാത്തതും ചെയ്യേണ്ടതും ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, റൂൾസ് ഉണ്ട്. കമ്പൽസറി ആയിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട റൂൾസ്, വാട്ട് ടു ഡു, വാട്ട് നോട്ട് ടു ഡു എന്ന് പറയുന്നതിൽ പെടുന്നത്. അപ്പൊ ഈ 2 സ്റ്റെപ്സും ഫിസിക്കൽ ഇൻസ്ട്രക്ടേഴ്സ് നമ്മളെ പറഞ്ഞു തരില്ല. കള്ളു കുടിക്കരുത്, അല്ലെങ്കിൽ അതുപോലെയുള്ള ധാരാളം റൂൾസ് ഉണ്ട് അതില്, അതൊന്നും അവര് പറഞ്ഞു തരില്ല. അപ്പൊ ഫസ്റ്റ് വൺ യമ, കുറച്ച് പ്രതിജ്ഞകളാണ്. നിയമ, കുറച്ച് റൂൾസ് ആണ്, മസ്റ്റ് ആയിട്ട് നമ്മൾ പാലിക്കേണ്ടതാണ്. മൂന്നാമത്തേത് ആസന, നമ്മളുടെ ഇരിപ്പ് എന്ന് പറയുന്നത്. ഇരിക്കുക, എങ്ങനെയാണ് ഇരിക്കേണ്ടത്? നിവർന്നിരിക്കുക, വജ്രാസനം, പത്മാസനം, അതുപോലെ ധാരാളം ആസനങ്ങളുണ്ട്. ആ പ്രകാരത്തിൽ നമ്മൾക്ക് എന്താണോ കംഫർട്ടബിൾ നമ്മൾ ആ തരത്തിൽ ഇരിക്കുക എന്നുള്ളതാണ് ആസന എന്ന് പറയുന്നത്. മൂന്നാമത്തേത് പ്രാണായാമ എന്ന് പറയുന്നത്. പ്രാണായാമം നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ബ്രീത്ത് എന്ന് പറയുന്നത് കൺട്രോൾ ചെയ്യുക, മാക്സിമം കൺട്രോൾ ചെയ്യാൻ പഠിക്കുക. കുംഭകം, രേചകം, ഇതുപോലെയുള്ള സ്റ്റെപ്സ് വഴി നമ്മൾ ആ പ്രാണായാമ എന്ന് പറയുന്നത് ബ്രീത്തിങ് ടെക്നിക് എന്ന് പറയും നമ്മൾ. അപ്പൊ ഫസ്റ്റ് വൺ യമ, കുറച്ച് ബോസ് ആണ്. നിയമ നമ്മളുടെ റൂൾസ് ആണ്. ആസന നമ്മളുടെ ഇരിപ്പാണ്, ഇരിക്കൽ, പോസ്ചർ എന്ന് പറയും. പ്രാണായാമ നമ്മുടെ ബ്രീത്തിങ് ടെക്നിക്സ് ആണ്. ഇനി 5ാമത്തെ സ്റ്റെപ്പ് പ്രത്യാഹാര. ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ നോക്കും, കണ്ണൊക്കെ നമ്മുടെ എവിടെയും ഓടും, കാത് എവിടെയും ഓടും. നമ്മൾ വേഗം ഇത് ഇയർഫോൺസ് എടുത്ത് കാതിൽ വെക്കും, പാട്ട് കഴിക്കും, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുക ഒരിടത്ത് ഇരുന്ന് കഴിഞ്ഞാൽ. പക്ഷേ നമ്മൾ എന്താ ചെയ്യുന്നത്? പ്രത്യാഹാര എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളിലേക്ക് വലിക്കുക. നമ്മളുടെ കണ്ണോടി പോകുന്നതൊക്കെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്യുക. ചെവിയും കൺട്രോൾ ചെയ്യുക, ഇത് ജിഹ്വ, നാവ് എന്ന് പറയുന്നത് കൺട്രോൾ ചെയ്യുക. ഇതൊക്കെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളെ വിഡ്രോവൽ ഓഫ് അവർ സെൻസസ് ഫ്രം ദ ഒബ്ജക്ട്സ് എന്ന് പറയുന്നത് പ്രത്യാഹാര എന്ന് പറഞ്ഞാൽ. പിന്നെയുള്ളത് ധാരണ. ധാരണ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോക്കസ്ഡ് ആയിട്ടുള്ള കോൺസെൻട്രേഷൻ എന്ന് പറയും. എന്തിലേക്കാണ് ഫോക്കസ്ഡ് കോൺസെൻട്രേഷൻ കൊണ്ടുപോകേണ്ടത്? നമ്മൾ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള കൃഷ്ണനിലേക്കാണ്, നമ്മൾ ഭഗവാനിലേക്കാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ആ രൂപത്തിൽ ഏതാണോ കോൺസെൻട്രേറ്റ് ചെയ്തത് അതിനെ കുറിച്ച് ധ്യാനിക്കാൻ പഠിക്കുക. മെഡിറ്റേഷൻ എന്ന് പറയും, നമ്മൾ ധ്യാനിക്കുക. ലാസ്റ്റ് സ്റ്റേജ് ആണ് സമാധി
സമാധി എന്ന് പറയുന്നത്. നമുക്ക് ആ സമയത്ത് നമുക്കൊരു വല്ലാത്ത ഒരു സന്തോഷം ഫീൽ ചെയ്യും. ആനന്ദം എന്ന് പറയുന്ന അവസ്ഥ, അതാണ് സമാധി എന്ന് പറയുന്നത്. അഷ്ടാംഗ യോഗ സ്റ്റെപ്സ് മനസ്സിലായോ? ആദ്യത്തേത് യമ ബോസ് ആണ്, നിയമ റൂൾസ് ആണ്, ആസന നമ്മുടെ പോസ്ചർ ആണ്, പ്രാണായാമ നമ്മുടെ ബ്രീത്തിങ് ടെക്നിക്സ് ആണ്, പ്രത്യാഹാര നമ്മുടെ വിഡ്രോവൽ ഓഫ് സെൻസസ് ആണ്, ധാരണ നമ്മുടെ ഇതാണ് ഫോക്കസ്ഡ് കോൺസെൻട്രേഷൻ ആണ്, ധ്യാന നമ്മുടെ മെഡിറ്റേഷൻ ആണ്, സമാധി എന്ന് പറയുന്നത് ബ്ലിസ് എന്ന് പറയുന്ന അവസ്ഥയാണ്. ഓക്കെ, അഷ്ടാംഗ യോഗ ക്ലിയർ ആയി എനിക്ക് തോന്നുന്നു. മനസ്സിലായില്ലെങ്കിൽ പറയുക. ഇത് ഹിരണ്യകശിപുവാണ്. ഹിരണ്യകശിപു സത്യയുഗത്തില് ജീവിച്ചിരുന്ന അസുരനാണ്. ദിതിയുടെയും കശ്യപ മഹർഷിയുടെയും പുത്രനാണ്. പക്ഷേ ഹിരണ്യാക്ഷനെ വധിച്ചത് കൊണ്ട് തന്നെ ഹിരണ്യകശിപുന് വളരെ ദേഷ്യമെന്ന് വരാഹസ്വാമിയാ വധിച്ചത്. ഭഗവാൻ നാരായണനാണ് വധിച്ചത് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ 1,00,000 വർഷം ആണ് ഈ ഹിരണ്യകശിപു സ്വന്തം ശരീരത്തെ പോലും വകവെക്കാതെ തപസ് ചെയ്തത്. ആ സമയത്ത് അവർക്ക് അതിനുള്ള ആയുസ് ഉണ്ടായിരുന്നു, ആരോഗ്യം ഉണ്ടായിരുന്നു. എന്നിട്ട് അവസാനം എല്ലുകൾ കൂടി ഉറുമ്പുകളൊക്കെ കടിച്ച് തിന്നാൻ തുടങ്ങിയ സമയത്താണ് ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടത്. എന്നിട്ട് എന്താണ് വരം വേണ്ടത് എന്ന് ചോദിച്ചപ്പോ കംപ്ലീറ്റ് മഹാവിഷ്ണുവിനെ വധിക്കാനായിട്ട് എന്തൊക്കെയാണ് വേണ്ടത് എന്ന് തോന്നി. അതെല്ലാം ബ്രഹ്മാവാണ് മഹാവിഷ്ണുവിനേക്കാളും വലുത് എന്ന് വിചാരിച്ചുകൊണ്ട് ധാരാളം റൂൾസ്, ധാരാളം വരങ്ങൾ ചോദിച്ചു വാങ്ങിച്ചു. ഈവനിങ്ങിൽ ഡേ ടൈമിൽ കൊല്ലരുത്, നൈറ്റ് ടൈമിൽ കൊല്ലരുത്, വീടിനകത്ത് കൊല്ലരുത്, പുറത്ത് കൊല്ലരുത്, മനുഷ്യൻ കൊല്ലരുത്, അനിമൽ കൊല്ലരുത്, ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട്. പക്ഷെ എല്ലാം എന്തുണ്ടായി? ഒരു ഭക്തനെ ദ്രോഹിച്ചത് കൊണ്ട് മാത്രം അതെല്ലാം ഭഗവാൻ അതെല്ലാം നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള രൂപമെടുത്ത് വന്ന് ഹിരണ്യകശിപുവിനെ കൊല്ലുകയുണ്ടായത്. ഇനി നമ്മളോട് ഭഗവാൻ പറയുന്നു, ഉദ്ധരേതാത്മനാത്മാനം നാത്മാനം അവസാദേത് ആത്മനോ ബന്ധുരാത്മപരിപുരാത്മന. ഉദ്ധരേതാത്മനാത്മാനം, നമ്മളുടെ അപ്ലിഫ്റ്റിംഗ് എന്ന് പറയുന്നത് വേറെ ആരും ഒന്ന് ചെയ്യാൻ പോകുന്നില്ല, നമ്മളോട് ആരും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പോകുന്നില്ല. നമ്മളുടെ അച്ഛനമ്മമാർക്കോ അല്ലെങ്കിൽ നമ്മളുടെ ആർക്കെങ്കിലും ഒന്നും അറിയാൻ സാധിക്കില്ല നമ്മൾ ഏത് സ്ഥിതിയിലായിരിക്കുന്നത്, നമ്മുടെ മനസ്സെങ്ങനെയാണ്, ആർക്കും ഹെൽപ്പ് ചെയ്യാൻ സാധിക്കില്ല. ഭഗവാന്, ഗുരുവിന് മാത്രമേ അത് ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള ആ കഴിവ് തന്നിട്ടുള്ളൂ ഭഗവാൻ. അതുകൊണ്ട് തന്നെ മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം. ചിലവരൊക്കെ എന്താ ചെയ്യുക, ഐ എം നത്തിങ്, ഐ എം ഗുഡ് ഫോർ നത്തിങ് എന്നൊക്കെ പറഞ്ഞ് വളരെ ഡെസ്പ് ആകും. എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ആയിട്ടുള്ള റിസൾട്ട്സ് ഒക്കെ നമ്മുടെ ലൈഫിൽ കിട്ടിയിട്ടുണ്ട്, സ്റ്റെപ്സ് ഒക്കെ എടുത്തത് കുറച്ച് തെറ്റിപ്പോയെങ്കിലും നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ വിചാരിക്കും നമ്മൾ ഫെയിലിയർ ആണ് എന്ന് വിചാരിക്കും. ഭഗവാൻ എന്താ പറയുന്നത്? എത്ര പ്രാവശ്യം വീണാലും വീണ്ടും എഴുന്നേൽക്കുക. ഉദ്ധരേതാത്മനാത്മാനം നാത്മാനം അവസാദേത്, തന്റെ സ്വന്തം മനസ്സിന്റെ സഹായത്തോടുകൂടി തന്നെ എഴുന്നേൽക്കുക. ആ മനസ്സിനെങ്ങനെയാ നമ്മൾ ബലം കൊടുക്കുക? മനസ്സിന് ബലം കൊടുക്കാനാണ് നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുക എന്ന് പറയുന്നത്. അമൃത തുല്യമാണ് ഭഗവാന്റെ നാമം എന്ന് പറയുന്നത്. അതിന് അത്രത്തോളം ശക്തിയുണ്ട്. ഇപ്പൊ നമ്മള് ഒരാള് നമ്മളെ വിഷം കൊടുത്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ ബലം ഉപയോഗിച്ച് വിഷം കൊടുത്താലും, നമ്മളെടുത്ത് വിഷം കഴിച്ചാലും നമ്മൾ മരിച്ചു പോകും. അതുപോലെ തന്നെ അമൃതാണെങ്കിലോ, ഒരാള് ബലപൂർവം തന്നാലും നമ്മളെടുത്ത് കഴിച്ചാലും നമ്മൾ അമരത്വമാണ് നമ്മൾക്ക്. അതുപോലെ തന്നെ ഇപ്പൊ ഒരു നമ്മളൊരു തീയില് നമ്മള് കൈകൊണ്ട് ഇട്ടാലും, അതല്ലെങ്കിൽ ആ തീ നമ്മളുടെ ദേഹത്തേക്ക് വീണാലും നമ്മൾക്ക് അത് കൊള്ളും. അതുപോലെ തന്നെയാണ് നാമം എന്ന് പറയും. നമ്മൾക്ക് ഇഷ്ടമുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, നമ്മൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് അതിൻ്റെതായിട്ടുള്ള അപ്രഭാവം കാണിക്കാനായിട്ട് തുടങ്ങും. നമ്മുടെ പാപങ്ങളെല്ലാം കളഞ്ഞ് അത് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങും. നമ്മുടെ മനസ്സ് നമ്മളുടെ ആത്മാവിന് എന്ന് പറയുന്നതിന് ബലം കൊടുക്കാനായിട്ട് നാമം തന്നെയാണ് നമുക്ക് ഏറ്റവും വേണ്ടത്. അപ്പം ശൗനകാദി മഹർഷിമാര് നൈമിഷാരണ്യത്തിൽ വെച്ച്, കലിയുഗത്തിന്റെ സ്റ്റാർട്ടിങ്ങിലാണ് നൈമിഷാരണ്യത്തിൽ വെച്ച് സൂത ദേവനെ കണ്ടപ്പോഴേക്കും ചോദിച്ചു, എന്താണ് ഭാഗവതം, ആരാണ് ഭഗവാൻ, നമ്മളെ കലിയുഗം വന്നാൽ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും സൂതദേവൻ ഇതെല്ലാം ആലോചിച്ചുകൊണ്ട് ഭഗവാനെ കുറിച്ച് പറയാനായിട്ട് തുടങ്ങി. ആ സമയത്ത് എന്തുണ്ടായി? അവിടെ ദേവന്മാരൊക്കെ വന്നു, അമൃത കുംഭവുമായിട്ട് വന്നു. എന്നിട്ട് ഈ അമൃതം എടുത്തോളൂ, എന്നിട്ട് കഥാമൃതം ഞങ്ങൾക്ക് തരൂ എന്ന് പറഞ്ഞു. നാമമാകുന്ന ഭഗവാന്റെ നാമത്തിന്റെ ആ അമൃതം ഞങ്ങൾക്ക് തരൂ എന്ന് പറഞ്ഞു. ശൗനകാദി ഋഷിമാര് പറഞ്ഞു, ഞങ്ങൾക്ക് ശരീരത്തിന്റെ അമരത്വം അല്ല വേണ്ടത്, ഞങ്ങളുടെ ആത്മാവിനെയാണ് അമരത്വം വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കഥാമൃതം മതി, ഈ അമൃത എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ അത്രത്തോളം പുണ്യമാണ് ഭഗവാന്റെ നാമവും ഭഗവാന്റെ സ്റ്റോറീസും ഒക്കെ. ജന്മകർമ്മ ചമേ ദിവ്യമേവം വ്യോവേതി തത്വം അദ്ദേഹം പുനർജന്മ മാമി
അർജുന. അത് തന്നെയാണ് മിത്രവും. നമ്മളുടെ മനസ്സ് തന്നെയാണ് നമ്മുടെ മിത്രവും. നമ്മളുടെ കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ മനസ്സാണ് നമ്മളുടെ ശത്രു. അതേസമയം കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളുടെ മിത്രവും അത് തന്നെയാണ്, മനസ്സ് തന്നെയാണ്. ഒറ്റ സുഹൃത്ത് അത് തന്നെയാണ് ശത്രു. നമ്മുടെ ഭക്തിശാസ്ത്രി ലെവൽ 5 ഈ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. എന്തുകൊണ്ടാ അത് പറയുന്നത് എന്ന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഹാനാത്മനസ്തു ശത്രുത്വേ വർദ്ധയിതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സു തന്നെയാണ് ഒറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. നമ്മൾ പറയുന്നത് കേൾക്കാത്ത മനസ്സാണ് നമ്മളുടെ എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മളുടെ അവസ്ഥ? കാണുന്നതൊക്കെ നമ്മൾക്ക് വേണം, നമ്മൾ എല്ലാവരോടും വഴക്ക് കൂടും, നമ്മൾക്ക് ഒന്നിനും ഒരു ആൻസൈറ്റി ഉണ്ടാകും, എപ്പോഴും പേടി ഉണ്ടാകും മനസ്സിൽ. അതുപോലെ ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിത. ആരാണ് ഭഗവാനെ കിട്ടിയത്? ആർക്കാണ്? ജിതാത്മന, ആത്മാവിനെ മനസ്സിനെ ജയിച്ചവന്, പ്രശാന്തസ്യ അവന് ശാന്തി ഉണ്ടാകും. അങ്ങനെയുള്ള ഒരാൾക്കാണ് പരമാത്മാവിനെ അവനാണ് പ്രാപിച്ചിരിക്കുന്നത്. ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോ. ശീതവും ഉഷ്ണവും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരുപോലെയാണ് അങ്ങനെയുള്ള യോഗി എന്ന് പറയുന്ന ആൾക്ക്. അവൻ ഭഗവാനെ പ്രാപിച്ചു കഴിഞ്ഞു. അപ്പൊ നമ്മൾ കൂളായിട്ട് ഇരിക്കുന്നുണ്ട് ഏതവസ്ഥയിലും എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക നമ്മളുടെ കൂടെ ഭഗവാൻ ഉണ്ട്. നമ്മൾക്കത് ആ ഒരു പവർ എന്ന് പറയുന്നത്, ഭഗവാന്റെ ആ സപ്പോർട്ട് എന്ന് പറയുന്നത് കിട്ടിക്കഴിഞ്ഞു. ഭഗവാൻ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യും, ഷുവറാണ്. എല്ലാവരും ഭഗവാന്റെ മക്കൾ തന്നെയാണ്. എന്നിരുന്നാൽ പോലും നമ്മള് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, സമൂഹം സർവഭൂതേഷു നമേ ദ്വേഷ്യോസ്തിന പ്രിയ. ആരോടും എനിക്ക് സ്നേഹവും പാർഷ്യാലിറ്റിയും ഒന്നും ഇല്ല എന്ന് പറയുന്നു. പക്ഷെ ആരാണോ എന്റെ നാമം ജപിക്കുന്നത് അവനൊരു സ്പെഷ്യൽ കൺസിഡറേഷൻ ഞാൻ കൊടുക്കും എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്ക് ചൂടും തണുപ്പും ഇതൊന്നും എല്ലാം ഒരുപോലെ തന്നെയാണ്. ചിത്താത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിത. അപ്പം ഇത് ഹരിദാസ് ഠാക്കൂർ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞതാണ്. നാമാചാര്യൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം 3.5 ലക്ഷം പ്രാവശ്യം ചൊല്ലുന്ന നാമാചാര്യനാണ്. മുസ്ലിം സമുദായത്തിലാണ് പിറന്നത്. ബ്രഹ്മാവിന്റെ അവതാരമായിട്ടാണ് പറയുന്നത്. 3.5 ലക്ഷം പ്രാവശ്യം ചൊല്ലുന്നത് കൊണ്ട് തന്നെ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു ഇദ്ദേഹത്തിന്, ഈ പ്രഭുജിക്ക് എന്താ കൊടുത്തത്? നാമാചാര്യൻ എന്ന പദവിയാണ് കൊടുത്തത്. എപ്പോഴും ഇരുന്ന് 22 മണിക്കൂറോളം ഈ നാമജപമാണ് ചെയ്തുകൊണ്ടിരുന്നത്. മുസ്ലിം സമുദായത്തിൽ പിറന്നത് കൊണ്ട് തന്നെ അവര് 28 പ്രാവശ്യമാണ് അവരെ കൊല്ലാൻ വരെ ശ്രമിച്ചതാണ്. എപ്പോഴും ഉപദ്രവിക്കും, റോഡിലൊക്കെ ഇറങ്ങുമ്പോഴേക്കും അടിക്കാനൊക്കെ വരും. അതുപോലെ വളരെയധികം ദ്രോഹങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ ഒരു ദിവസം ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ പറഞ്ഞു വിട്ടു അടുത്തേക്ക്. എന്നിട്ട് തോൽപ്പിക്കാനായിട്ട്, ഹരിദാസ് ഠാക്കൂറിനെ തോൽപ്പിക്കാനായിട്ട്, എന്നിട്ട് ആ പ്രോസ്റ്റിറ്റ്യൂട്ട് ഒരു കൊച്ചുകുട്ടി, വളരെ സുന്ദരിയായിട്ടുള്ള ഒരു കുട്ടി. എന്നിട്ട് ഈ ഹരിദാസ് ഠാക്കൂർ ആണെങ്കിലും അതുപോലെ യങ് ഏജ് ആണ്, വളരെ ഹാൻസം ആണ്. അപ്പം ആ ശാന്തത എന്ന് പറയുന്നത്, ഫേസിൽ ആ ഒരു തേജ് എന്ന് പറയുന്നത് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ കുട്ടി അത് കേൾക്കുകയും ചെയ്തു. ഞാൻ തന്നെ ചെയ്തോളാം ഈ ദേഹത്തെ തോൽപ്പിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് വന്നു. ഫസ്റ്റ് ഡേ പറഞ്ഞു ഈ പ്രഭുജിയോട്, എനിക്ക് ഒരു നൈറ്റ് സമയം തരണം എന്ന് പറഞ്ഞു. എന്റെ കൂടെ ഒരു നൈറ്റ് തരണം എന്ന് പറഞ്ഞു. അപ്പൊ ഹരിദാസ് ഠാക്കൂർ വിചാരിച്ചു, ഗുരുക്കന്മാരെന്താ ചെയ്യുക? ഗുരു എന്ന് പറയുന്നത് എല്ലാവരും, ഞാൻ മാത്രം നന്നായാൽ പോരാ, എല്ലാവരും നന്നാവുക എന്നുള്ള രീതിയിലാണ്. അപ്പം ഹരിദാസ് ഠാക്കൂർ വിചാരിച്ചു ഇത് ശത്രുപക്ഷത്തിൽ നിന്ന് വന്നതാണ്, പക്ഷെ ആ കുട്ടിയെയും കൂടി ഉദ്ധരിക്കുക എന്ന് ഹരിദാസ് ഠാക്കൂർ വിചാരിച്ചു. എന്നിട്ട് സമയം കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ മാസം ഇത്ര ലക്ഷം പ്രാവശ്യം ഞാൻ ജപിക്കുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് അത് കംപ്ലീറ്റ് ചെയ്യണം, അതുകൊണ്ട് വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. ലാസ്റ്റ് രാത്രിയായി 11 മണി കഴിഞ്ഞു. എന്നിട്ടും ആ സമയത്തും ഹരിദാസ് ഠാക്കൂർ ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവസാനം ആ കുട്ടി വളരെ ടയേർഡായിട്ട് അത് തിരിച്ചു പോയി. പിറ്റേ ദിവസവും വന്നു. പിറ്റേ ദിവസവും കേൾക്കുന്നത് എന്താ? ഹരേ കൃഷ്ണ മഹാമന്ത്രാണ്. എന്നിട്ട് ആ ദിവസവും കഴിഞ്ഞു. നെക്സ്റ്റ് 3rd ഡേ വന്നപ്പോഴേക്കും ആ കുട്ടിക്ക് തോന്നി തുളസിക്ക് പ്രദക്ഷിണം വയ്ക്കാം, അപ്പൊ ഉറക്കം വരില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം കേട്ട് തുളസിക്ക് പ്രദക്ഷിണം വയ്ക്കാൻ തുടങ്ങി. അങ്ങനെ രാത്രിയായപ്പോഴേക്കും അതിന് മാനസാന്തരം വന്നിട്ട് അത് നമസ്കരിച്ചു. ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമസ്കരിച്ചു. ഹരിദാസ് ഠാക്കൂർ സ്വയം ജപിച്ചുകൊണ്ടിരുന്ന മാല കുട്ടിക്ക് കൊടുത്തിട്ട് അതിനെ അവിടെ വാഴിച്ചുകൊണ്ട് ആ കുടിലിൽ ഇരുത്തിക്കൊണ്ട് അവിടെ നിന്ന് വൃന്ദാവനത്തിലേക്ക് പോയി. അപ്പം ഗുരുക്കന്മാർക്ക് അറിയാം നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ഏത് രീതിയിലാണ് മുൻപോട്ട് പോകുക അത് അവർക്ക് അറിയാൻ സാധിക്കും. വിജ്ഞാന തൃപ്താത്മാഹുരസ്തോ വിജിതേന്ദ്രിയ യുക്തൈത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചന. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ
വിജ്ഞാന തൃപ്താത്മാ, എല്ലാം കൊണ്ടും വളരെ ഹാപ്പി ആയിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കുന്ന ആളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാം. ആത്മസംയമിയായിട്ടുള്ള അയാൾ അഭൗതികയിൽ സ്ഥിതി ചെയ്യുന്നു. ഇങ്ങനെയുള്ള ആള് നമ്മള് മെറ്റീരിയലിസ്റ്റിക് ലൈഫ് ആണെങ്കിൽ കൂടി അയാള് ഇറ്റേണൽ ലൈഫിലാണ് ഇരിക്കുന്നത്, സ്പിരിച്വൽ ആണ്. സമലോഷ്ടാശ്മകാഞ്ചന, അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒന്നുപോലെ തന്നെയാണ്. അപ്പൊ ഭഗവാൻ ആരെയാണ് യോഗി എന്ന് പറയുന്നത്? ഈ രീതിയിലുള്ള ആളെയാണ് യോഗി എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. നമ്മൾ ഭഗവത്ഗീത പഠിക്കാൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 1-2 ലെസൺസിലൂടെ തന്നെ നമ്മൾക്ക് ഭഗവാന്റെ ആറ്റിറ്റ്യൂഡ് നമ്മൾക്ക് മനസ്സിലാകാൻ സാധിക്കും. പിന്നെ നമ്മൾക്ക് അറിയാം ഭഗവാൻ നമ്മളുടെ കൂടെ ഉണ്ട് എന്നുള്ളത്. ഭൗതിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഒരിക്കില്ല. എത്ര ഫിസിക്സ് പഠിച്ചാലും ബയോളജി പഠിച്ചാലും എത്ര സയന്റിസ്റ്റ് ആണെങ്കിലും അയാൾക്ക് ഭഗവാനിലേക്കുള്ള ഒരു ഭഗവാനാണ് ഇതിനെല്ലാം അപ്പുറത്തേക്കുള്ളത് എന്നറിയാമെങ്കിൽ മാത്രമേ അയാൾക്ക് വാല്യൂ ഉള്ളൂ. വിശുദ്ധ പ്രജ്ഞ, അതിനു വേണ്ടിയിട്ട് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ എന്ന് പറയുന്നത്. കൃഷ്ണ ഗുരു കൃഷ്ണ പ്രസാദേപായി ഭക്തിലതാ ബീജ് എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ രൂപ ഗോസ്വാമികളെ പറയുന്നത്. അപ്പം ഭഗവാന്റെയും ഗുരുവിന്റെയും പ്രസാദം കൊണ്ട് മാത്രമേ നമുക്ക് ഭക്തി എന്ന് പറയുന്നത് ഇങ്ങനെ വർദ്ധിച്ചു വരുള്ളൂ. എല്ലാവരുടെയും ഹൃദയത്തിനുള്ളിലും ഭക്തി എന്ന് പറയുന്ന സീഡ് ഉണ്ട്. പക്ഷെ അത് വളർന്ന് വലുതായി ലതയായി ട്രീ ആകണം എന്നുണ്ടെങ്കിൽ, പുഷ്പങ്ങളും കായ്കളും ഒക്കെ വരണം എന്നുണ്ടെങ്കിൽ അതിന് ഗുരുവിന്റെയും കൃഷ്ണന്റെയും പ്രസാദം തന്നെ വേണം. ശുദ്ധ ഭക്തിപൂർവമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിലെത്തിക്കുന്നു. പ്രഹ്ലാദനാണ്. പ്രഹ്ലാദൻ ഇരുന്നുകൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ് അസുര കുട്ടികൾക്കെല്ലാം എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എന്താണ് നമ്മളുടെ ലൈഫിന്റെ ഉദ്ദേശം. ഇതൊക്കെ കൊച്ചു കുട്ടികൾക്ക് അവർക്ക് മനസ്സിനകത്ത് വേറെ യാതൊരു മാലിന്യം ഇല്ലാത്തത് കൊണ്ട് അവരത് കേട്ടുകൊണ്ട് മനസ്സിലാക്കുന്നു. ഇനി ഭക്തിരസാമൃത സിന്ധു ഇത് രൂപ ഗോസ്വാമികൾ പറയുന്നു, അഥ ശ്രീകൃഷ്ണ നാമാദീയ ഭവേദ് ഗ്രാഹ്യമേന്ദ്രിയേ സൈവോന്മുഖേ ജിഹ്വാദോ സ്വയമേവ സുരത്യതഃ. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളിൽ നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാൻ സാധിക്കുള്ളൂ. നെക്ടാർ ഓഫ് ഡിവോഷനില് രൂപ ഗോസ്വാമികളെ പറഞ്ഞിരിക്കുന്നതാണ്, നമ്മളുടെ ഭൗതിക മാലിന്യം കൊണ്ടുള്ള കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ നമുക്ക് ഭഗവാന്റെ ആ ലീലകളൊന്നും, എന്താണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്, ഭഗവത്ഗീത എത്ര പ്രാവശ്യം പഠിച്ചാലും നമ്മൾക്ക് ആ മീൻ മനസ്സിലാകണമെന്നില്ല. എന്ത് വേണം നമ്മൾക്ക്? ഭഗവത് സേവനം കൊണ്ട് നമ്മൾ ഭഗവാനെ സേവിക്കുമ്പോൾ തുടങ്ങി മാത്രമേ നമ്മൾക്ക് അതെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അത്യശ്നതസ്തു യോഗോസ്തി ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവചാർജുന. അർജുന, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാകാൻ സാധിക്കില്ല. നമ്മള് യോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഭക്ഷണം കഴിക്കരുത്. നമ്മൾ എല്ലാ കാര്യത്തിലും നമ്മൾക്ക് എല്ലാ ആക്ടിവിറ്റീസിലും ഉറക്കവും ഭക്ഷണവും മാത്രമല്ല നമ്മളുടെ ശരീരത്തിന്റെ ആക്ടിവിറ്റി, ശരീരത്തിൻ്റെതായിട്ടുള്ള എന്ത് ആക്ടിവിറ്റീസിനും നമ്മൾക്ക് എന്തുണ്ടാകണം? നമ്മൾക്കൊരു മിതത്വം വേണം, നമ്മൾക്കൊരു ബാലൻസ് വേണം. എന്നാൽ മാത്രമേ നമ്മൾക്ക് യോഗി എന്ന് പറയാൻ സാധിക്കുള്ളൂ, ആകാൻ സാധിക്കുള്ളൂ. യുക്താഹാരവിഹാരസ്യ യുക്തകർമ്മസ്യ യുക്തശേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നമ്മള് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മള് സാത്വികമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, വളരെ അധികം കഴിക്കരുത്, വളരെ കുറച്ചും കഴിക്കരുത്. നിദ്ര, നമ്മള് ആവശ്യമുള്ള നിദ്ര, ഓരോരുത്തരുടെ ശരീരത്തിനും ഓരോ രീതിയിലായിരിക്കും. ചിലവർക്ക് 5 hours, ചിലവർക്ക് 8 hours, അതുപോലെ അതനുസരിച്ച് നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത് ചിട്ടപ്പെടുത്തുക. ഡെയിലി റൂട്ടീൻ എന്ന് പറയുന്നത് വിഹാരം, നമ്മളുടെ ആക്ടിവിറ്റീസ്, നമ്മളുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള ആക്ടിവിറ്റീസിനും ഒരു കൺട്രോൾ ഉണ്ടാവുക. പ്രവൃത്തി, നമ്മളുടെ കരിയർ ആണെങ്കിലും അതെന്ത് തന്നെയാണെങ്കിലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ അതൊരു ടൈം ബൗണ്ട് ആയിരിക്കുക എന്നിവയെ നിയന്ത്രണം പാലിക്കുന്നതിന് അവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വദുഃഖങ്ങളും അകറ്റാൻ കഴിയും. അതിലൊന്നും ഒരു തരത്തിലും കൺട്രോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല. യോമാം പശ്യതി സർവത്ര സർവം ശമൈ പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സജമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായിട്ടും പ്രഹ്ലാദൻ അങ്ങനെയാ കണ്ടത്. എവിടെ തൂണിലും തുരുമ്പിലും എല്ലായിടത്തും ഭഗവാൻ ഉണ്ട് എന്ന പ്രഹ്ലാദൻ കണ്ടത്. എവിടെയുണ്ടോ അവിടെയുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും പ്രഹ്ലാദൻ കാണുന്നു
എന്നിട്ട് ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ആ തൂണിലേക്ക് ഗത എടുത്തിട്ട് ആ തൂണ് ഇത് ചെയ്തതാണ്, എന്താ പറയാ, അപ്പം അപ്പോഴാണ് അതിൽ നിന്ന് എന്തുണ്ടായത്? കശിപ്പുവിനെ വധിക്കാൻ വേണ്ടിയിട്ട് നരസിംഹസ്വാമിയായിട്ട് വന്ന് ഭഗവാൻ വധിച്ചത്. അവസാനം പകലായിരിക്കരുത്, രാത്രി ആയിരിക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും സന്ധ്യാസമയത്ത് തന്നെ വന്നു. എന്നിട്ട് താഴെ നിലത്ത് കിടന്നിട്ടാവരുത് മരണം, ആകാശത്താവരുത്, ഭൂമിയിലാവരുത് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും സ്വന്തം മടിയിലെടുത്തിട്ട് കിടത്തിയിട്ടാണ് ഭഗവാൻ. ആയുധമെടുക്കരുത് എന്ന് പറഞ്ഞപ്പോഴേക്കും സ്വന്തം നഖം ഉപയോഗിച്ചിട്ടാണ് ഭഗവാൻ ആ ഹിരണ്യകശിപനെ കൊന്നത്. യോമാം പശ്യതി സർവത്ര സർവം ശമൈ പശ്യതി. എല്ലായിടത്തും കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഭഗവാനിൽ തന്നെയാണ് ഇതെല്ലാം അടങ്ങുന്നത്. ഹോൾ യൂണിവേഴ്സ് എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടാകും. സുലഭപാർത്ഥൻ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. സച്ചമേന പ്രണശ്യതി, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. എപ്പോഴും ഞാനും അവനുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. ജ്ഞാന യോഗമാണിത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ആ കണക്ഷനെ കുറിച്ചാണ് പറയുന്നത്. മെന്റൽ കണക്ഷൻ എന്ന് പറയുന്നത്, സോൾ ടു സോൾ കണക്ഷൻ എന്നൊക്കെ പറയുന്നതാണ് ഭഗവാൻ ഇതിൽ പറയുന്നത്. കൃഷ്ണാവബോധമുദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു. എവിടെ പശുവിനെ കണ്ടാലും ഒരു നായയെ കണ്ടാലും എന്തിലും ഭഗവാൻ തന്നെയാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കുക. കർമ്മം തീർക്കാൻ വേണ്ടിയിട്ടാണ് അവര് ആ ശരീരമെടുത്ത് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരുടെ ശരീരത്തിലും ഭഗവാനുണ്ട്. നമ്മളുടെ ആരും അടിമകളോ ഒന്നും അല്ല നമ്മളുടെ. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെയും കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. തപാമ്യഹം, അഹം വർഷം, തപിക്കുന്നതും ചൂട് തരുന്നതും ചൂട് കൂടുതലായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നതും തപാമി, ഞാൻ തന്നെയാണ്. അഹം വർഷം, എത്ര വലിയ മഴയാണ് നമുക്ക് നെറ്റ് കിട്ടുന്നില്ല, നമ്മൾ കംപ്ലൈന്റ് ചെയ്യുന്നത്, പക്ഷേ ഭഗവാൻ തന്നെയാണ് അത് വർഷിക്കുന്നത്. കൃഷ്ണ ശക്തിയാണ് അതെല്ലാം. അതിനാൽ അവ ഓരോന്നും കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. ഭഗവാനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് നമ്മൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കംപ്ലൈൻസ് ഉണ്ടാവില്ല. നശിച്ച മഴ എന്നൊന്നും നമ്മൾ ഒരിക്കലും പറയില്ല. മഴയേകുന്ന നമ്മൾ, അല്ലെങ്കിൽ ചൂട്, എന്തൊരു ചൂടാണ് എന്നൊക്കെ നമ്മൾ കംപ്ലൈന്റ് പറയാത്ത കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിൽക്കാനാവില്ല. കൃഷ്ണനാണ് എല്ലാത്തിന്റെയും നാഥൻ. ഇതാണ് നമ്മൾ പഠിക്കുന്ന കൃഷ്ണ കോൺഷ്യസ്നസ് എന്ന് പറയുന്നത്. ഇനി നമ്മള് ഭഗവാനെ എങ്ങനെയാ മനസ്സിലാക്കേണ്ടത്? പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമ സുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന, പ്രേമാഞ്ജനം കൊണ്ട്, പ്രേമമാകുന്ന കൺമഷി കൊണ്ട് കണ്ണെഴുതിയാൽ മാത്രമേ ഭക്തി, പ്രേമമാകുന്ന ഭക്തി, പ്രേമഭക്തി കൊണ്ട് കണ്ണെഴുതിയാൽ, അഞ്ജനം കൊണ്ട് കണ്ണെഴുതിയാൽ മാത്രമേ നമുക്ക് ആ ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ. എവിടെയാണ് ആ ഭഗവാൻ ഉള്ളത്? സദൈവ ഹൃദയേഷു വിലോകയന്തി, എല്ലാ നല്ല ജനങ്ങളുടെയും ഭക്തരുടെയും ഹൃദയത്തിനുള്ളിലാണ് ആ ഭഗവാൻ ഇരിക്കുന്നത്. യം ശ്യാമസുന്ദരം അചിന്യ ഗുണസ്വരൂപം, അചിന്യനാണ്. അത്രത്തോളം ബ്യൂട്ടി എന്ന് പറയുന്നത് ഗുണസ്വരൂപം. യം ശ്യാമസുന്ദരം അചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. അപ്പം ആ ഒരു ഭഗവാനെ അറിയണം എന്നുണ്ടെങ്കിൽ, ആ ആദിപുരുഷനായിട്ടുള്ള ഭഗവാനെ അറിയണം എന്നുണ്ടെങ്കിൽ പ്രേമാഞ്ജനമാകുന്ന ഭക്തി, പ്രേമഭക്തിയാകുന്ന അഞ്ജനം കൊണ്ട് എഴുതിയ കണ്ണുകൾ, കൺമഷി കൊണ്ട് എഴുതിയ കണ്ണുകൾ കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ. ഭഗവാൻ ഭക്തഹൃദയത്തിലാണ് ഒറിജിനലായിട്ട് ഭഗവാൻ ഇരിക്കുന്നത്. ശാശ്വതമായിട്ടുള്ള ശ്യാമസുന്ദര രൂപത്തിൽ വാഴുന്നത്. ബ്രഹ്മസംഹിതയിലെ ശ്ലോകമാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ബ്രഹ്മാവ് ചൊല്ലിയതാണ് ആ ശ്ലോകം. ഇനി അർജുനൻ പറയുന്നു, ചഞ്ചലം ഹി മനകൃഷ്ണ പ്രമാദി ബലഭദ്രണം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. ചഞ്ചലമാണ് ഭഗവാനെ. എന്റെ മനസ്സെന്ന് പറയുന്നത്, നമ്മളുടെ ആരുടെയും മനസ്സ് വളരെ ചഞ്ചലമാണ്. അതിന് കൃഷ്ണ പ്രമാദി ബലഭദ്രണം, അതിന് പിടിച്ചു കെട്ടാനായിട്ട്, നിയന്ത്രിക്കാൻ വളരെ ടഫാണ്. സസ്യാഹം നിഗ്രഹം മന്യേ, അതിനെ എങ്ങനെയാ പിടിച്ചു കെട്ടുക? വായോരിവ സുദുഷ്കരം, വായുവിനെ പിടിച്ചു കെട്ടുന്നത് പോലെ തന്നെ വളരെ ടഫാണ് എന്ന് അർജുനൻ പറയുന്നു. എത്രമാത്രം കോൺസെൻട്രേഷനോടുകൂടി, എത്രമാത്രം ഫോക്കസ് ഉള്ള അർജുനനാണ്. പക്ഷിയുടെ ആ ഒരു കണ്ണ് മാത്രം കാണുന്നു എന്ന് പറഞ്ഞ അർജുനനാണ് ഇപ്പൊ ഇങ്ങനെ ബിവൈൽഡേർഡ് ആയിട്ട് ഇങ്ങനെ പറയുന്നത്.
മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മർക്കടനെ പോലെയാണ് നമ്മളുടെ മനസ്സെന്ന് പറയുന്നത്. അത് എവിടേക്കും ഓടും. നമ്മൾ ഉദ്ദേശിക്കാത്ത കാര്യങ്ങളൊക്കെ അത് വിചാരിച്ചു കൂട്ടും. പക്ഷെ നമുക്കറിയാം നമ്മളുടെ മനസ്സാണ്, അത് നമ്മളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും. നമ്മളില്ലെങ്കിൽ, നമ്മളുടെ ഈ ശരീരമില്ലെങ്കിൽ ആ മനസ്സിന് ഒരു നിലനിൽപ്പില്ല. അതുകൊണ്ട് തന്നെ അത് റിട്ടേൺ വരും. അതിന്റെ സ്വഭാവമാണ് മനസ്സിന്റെ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത് വരുന്ന സമയത്തൊക്കെ നമ്മൾ അതിനെ നാമജപത്തിലേക്ക് തിരിച്ചു വിടുക. അതാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പം ഈ വെള്ളത്തിലെ ആ റിഫ്ലക്ഷൻ നോക്കിയിട്ടാണ് കറങ്ങുന്ന മീനിന്റെ കണ്ണ് എഴുതി അർജുനൻ ദ്രൗപദി സ്വയംവരത്തിന്റെ സമയത്ത്. എന്നിട്ട് അങ്ങനെ ഇരിക്കുന്ന അർജുനനാണ് ഇത്രയും പേടിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളെ പോലെയുള്ള യാതൊരു കോൺസെൻട്രേഷൻ ഒരു കാര്യത്തിലും ഇല്ലാത്ത നമ്മളുടെ കാര്യം പറയാനുണ്ടോ? അപ്പൊ ഭഗവാൻ പറയുന്നു, അതുകൊണ്ട് തന്നെ അസംശയം മഹാബാഹോ മനോദുർനിഗ്രഹം ചലം അഭ്യാസേന ദുഃഖം വൈരാഗ്യേണ സഖ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായിട്ടുള്ള കുന്തി പുത്ര കൗന്ദേയ, അസ്ഥിരമായ മനസ്സിനെ അസംശയം മഹാബാഹോ മനോദുർനിഗ്രഹം ചലം. ചലം എന്ന് പറഞ്ഞാൽ ഇത് അനക്കാൻ പറ്റുന്നത് എന്നർത്ഥം. മനോദുർനിഗ്രഹം ചലം, മനസ്സിനെ അടക്കുക എന്ന് പറയുന്നത് വളരെ ടഫാണ്, ശരിയാണ്. പക്ഷേ അഭ്യാസേന കൗന്ദേയ, ബൈ പ്രാക്ടീസിന് എന്നെ കൊണ്ട് അത് സാധിക്കും. വൈരാഗ്യേന ചക്രിയതേ, റിനൗൺസിയേഷൻ കൊണ്ടും, നിസ്സംഗത എന്ന് പറഞ്ഞാൽ റിനൗൺസിയേഷൻ, അതുകൊണ്ടും നമ്മൾക്കത് സാധിക്കുന്നതാണ്. അഭ്യാസേന കൗന്ദേയ വൈരാഗ്യേന ചക്രിയതേ. അപ്പൊ നമ്മള് ട്രെയിൻ ചെയ്യുക മനസ്സിനെ. നമ്മള് പട്ടിയെയും പൂച്ചയെയും ഒക്കെ ട്രെയിൻ ചെയ്യുന്നത് പോലെ, ആനിമൽസിനെ ഒക്കെ ട്രെയിൻ ചെയ്തെടുക്കുന്നത് പോലെ തന്നെ, അതുപോലെ തന്നെ നമ്മളെ ട്രെയിൻ ചെയ്തെടുക്കുക. മനസ്സിനെ നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മളുടെ കയ്യിലാണ് അതിന്റെ കടിഞ്ഞാണുള്ളത്. എങ്ങനെയാണ് മൈൻഡ് കൺട്രോൾ ചെയ്യാൻ ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്നത് 3rd ലെസണില്. ഈ കുതിരകൾ, നമ്മളുടെ ഇന്ദ്രിയം എല്ലാം കടിഞ്ഞാണില്ലാത്ത കുതിരകളെ പോലെയാണ് മനസ്സാകുന്നത്. കടിഞ്ഞാൺ കൊണ്ട് അതിനെ ബുദ്ധിയാകുന്ന സാരഥി, അതിനെ കൺട്രോൾ ചെയ്യുക, ആത്മാവിനെ ശുദ്ധമാക്കി വെക്കുക എന്ന ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അസംശയം മഹാബാഹോ മനോദുർനിഗ്രഹം ചലം അഭ്യാസേന ദുഃഖം ദയ്യ വൈരാഗ്യേന ചക്രിയതേ. ബൈ പ്രാക്ടീസ് ആണ് മനസ്സിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത്. മാത്രമല്ല എന്തും നമ്മൾക്ക് ബൈ പ്രാക്ടീസ് സാധിക്കുന്നതാണ്. ഇനി അർജുനൻ ചോദിക്കുന്നു, എന്താണ് അപ്പൊ നമ്മൾ യോഗ ഒക്കെ ചെയ്യുന്ന ആള് എങ്ങാനും തോറ്റുപോയി മരിച്ചുപോയി എന്നൊക്കെ ഉണ്ടെങ്കിൽ അയാൾ എവിടേക്കാ പോവുക എന്ന് അർജുനൻ ചോദിക്കുന്നു. പ്രാപ്യ പുണ്യകൃതാം ലോകാനുഷിത്വാ ശാശ്വതി സമാശുചീനാം ശ്രീമതാം ദേഹേ യോഗഭ്രഷ്ടോഭിജായതേ. യോഗഭ്രഷ്ടനായിട്ടുള്ള ആള് യോഗത്തിൽ എങ്ങാനും തോറ്റുപോയിട്ടുണ്ടെങ്കിൽ പ്രാപ്യ പുണ്യകൃതാം ലോക, അവൻ പുണ്യമായിട്ടുള്ള ലോകങ്ങളെ പ്രാപിക്കുന്നു. പുണ്യം ചെയ്തവർക്കുള്ള ഉപരിലോകങ്ങളിൽ, മുകളിലും താഴെയും. നമ്മളിപ്പോ ഭൂമിയിലാണ് ജീവിക്കുന്നത്. ഇവിടെ മാത്രമേ നമുക്ക് പൈസയും അതുപോലെയുള്ള ദുഃഖാലയമാ ശാശ്വതം എന്ന് പറയുന്നതൊക്കെ ഈ ഭൂമിയിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ ബാക്കിയുള്ളിടത്ത് സ്വർഗലോകത്തിലെല്ലാം സ്വർഗീയ സുഖങ്ങളാണ്. പാതാള ലോകങ്ങളിലും ഉള്ളത് സുഖം തന്നെയാണ്, സ്വർഗീയ സുഖങ്ങൾ തന്നെയാണ്. പക്ഷെ അവിടെയെല്ലാം എന്താണ് സംഭവിക്കുക? നമ്മളുടെ പുണ്യം തീർന്നു കഴിയുമ്പോഴേക്കും നമ്മള് വീണ്ടും ഈ മർത്യ ലോകത്തില് വീണ്ടും വീണ്ടും പുണ്യമർത്യ ലോകം വിശന്തി. മർത്യ ലോകം എന്ന് പറയുന്നത് ഈ ഭൂമിയാണ്. പ്രാപ്യ പുണ്യകൃതാം ലോകാനുഷിത്വാ ശാശ്വതി സമാ, ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിന് ശേഷം. സംവത്സരങ്ങൾ എന്ന് പറയുന്നത് ജന്മങ്ങളാണ്. നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. അപ്പം എന്തുകൊണ്ടാ ധനികരുടെയും പുണ്യാത്മാക്കളുടെയും എന്നൊക്കെ പറയുന്നത്? നമ്മള് പുണ്യം ചെയ്തിട്ടുണ്ട്, യോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെയെല്ലാം പോയിട്ട് നന്നായിട്ട് എല്ലാ കാര്യങ്ങളും സ്വർഗീയ സുഖങ്ങളെല്ലാം അനുഭവിച്ചു കഴിഞ്ഞ് വീണ്ടും നമ്മൾ വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ഈ ജന്മം കൊണ്ട് നമ്മൾ അത് കംപ്ലീറ്റ് ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ. അപ്പൊ ഭഗവാൻ ഓൾറെഡി നമ്മൾക്ക് എല്ലാം പൈസയുള്ള ഫാമിലി, നല്ല ആളുകളുടെ കൂടെ ഒക്കെ നമ്മൾക്ക് ആ ഒരു ലൈഫ് തരും. ദരിദ്രാവസ്ഥ ഇല്ലാത്ത ലൈഫ്. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ വീണ്ടും ഇതിനു വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിച്ചുകൊണ്ട് ആ ഒരു ലൈഫ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ. പ്രാപ്യ പുണ്യകൃതാം ലോകാനുഷിത്വാ ശാശ്വതി സമാശുചീനാം ശ്രീമതാം ദേഹേ യോഗഭ്രഷ്ടോഭിജായതേ.
യങ് ആയിട്ടുള്ള, നമ്മൾക്ക് അറിയാം പ്രൊഡിജി എന്നൊക്കെ നമ്മൾ പറയും. ചില കുട്ടികളൊക്കെ വളരെ നന്നായിട്ട് പാട്ട് പാടും, വളരെ നന്നായിട്ട് ഡാൻസ് ചെയ്യും, ഇവരെയൊന്നും ആരും പഠിപ്പിച്ചിട്ട് കൂടിയില്ലല്ലോ എന്നൊക്കെ നമ്മൾ പറയും. അത് ആ തരത്തിലുള്ള ജന്മമാണ് ഇപ്പൊ ഭഗവാൻ പറഞ്ഞത്. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മനാ ശ്രദ്ധാവാൻ ഭജതേ യോവാം സമയുക്തതമോ മദഃ. പൂർണ്ണ വിശ്വാസത്തോടുകൂടി യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന, അന്തരാത്മാവിൽ തന്നെ എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട്, മനസ്സിനെ എന്നിൽ തന്നെ ഉറപ്പിച്ചുകൊണ്ട്, പ്രേമപൂർവം ശ്രദ്ധാവാൻ ഭജതയോമാം, ശ്രദ്ധയോടുകൂടി ആരാണോ എന്നെ ഭജിക്കുന്നത്, സമേയുക്തതമോ മദഃ, എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും അത്യുത്തമ യോഗിയും, എന്നോട് ദൃഢതരമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. ഭഗവാൻ പറയുന്ന യോഗിനാമപി സർവേഷം, ഏത് തരത്തിലുള്ള യോഗിയാണ് എപ്പോഴും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം ഭഗവാന്റെ സർവീസിൽ ഏർപ്പെട്ടിരിക്കുന്ന ആരാണോ യോഗി എന്ന് പറയുന്നത്, അവനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട യോഗിയും എന്നും ഞാനുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള യോഗി എന്ന് ഭഗവാൻ പറയുന്നു. ഇനി നമ്മൾ നാളെ തൊട്ട് ഭക്തി യോഗമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭക്തി യോഗത്തിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മൾക്ക് എന്ത് വേണം? നമ്മൾക്ക് ഒരു ബേസ് വേണം. നമ്മൾ ഭഗവത്ഗീത പഠിക്കാനെടുക്കുമ്പോൾ തന്നെ നമ്മൾ ഭക്തനാകണം, ശിഷ്യനാകണം എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ ജപിക്കുക, മാക്സിമം നാമജപം നമ്മുടെ ഒരു ശീലമാക്കി എടുക്കുക. അപ്പം സത്യയോഗത്തിൽ എന്തായിരുന്നു കർമ്മം എന്ന് പറയുന്നത്? ധ്യാനമായിരുന്നു. 1,00,000 വർഷത്തോളം നമ്മൾക്ക് ആയുസ് ഉണ്ടായിരുന്നു, അത്രത്തോളം വർഷം തപസ്സും ചെയ്യാമായിരുന്നു. ത്രേതായുഗത്തിലെ യജ്ഞത്തിനാണ് പ്രാധാന്യം, ദ്വാപരയുഗത്തിലെ വിഗ്രഹാരാധനയാണ്. അപ്പം ഈ യുഗത്തിലാണെങ്കിലോ, കലിയുഗത്തിൽ നമ്മൾക്ക് ഹരിനാമ സങ്കീർത്തനമാണ്. 500 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു, ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് അവതാരമെടുത്ത് നമുക്ക് കഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം തരാനായിട്ട് വന്നത്. എന്നിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നിട്ട് കഷ്ടപ്പാടുകളൊക്കെ തീരാൻ വേണ്ടിയിട്ട് വന്നിട്ട് നമ്മൾക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നത്. അപ്പം ഇതില് കലി സന്ധാരണോപനിഷത്തില് പറഞ്ഞിരിക്കുന്നു, ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോ നാസ്തേവ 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 ഗതിരന്യഥ. നമ്മൾക്ക് കലിയുഗത്തില് ഹരയുടെ നാമം അല്ലാതെ, ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം ഉറപ്പിച്ച പറഞ്ഞിരിക്കുന്നത്, കലോ നാസ്തേവ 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 ഗതിരന്യഥ, വേറെ ഒരു ഗതിയുമില്ല നമ്മൾക്ക് ഹരിയുടെ നാമം അല്ലാതെ നമ്മൾക്ക് യാതൊരു ഗതിയുമില്ല. നമ്മളിപ്പോ യജ്ഞം ചെയ്യുന്നതും തപസ് ചെയ്യുന്നതും ഒക്കെ നമ്മൾ 100ാമത് നിലയിലേക്ക് സ്റ്റെപ്പിലൂടെ കയറുന്നത് പോലെയാ. അതേസമയം നാമജപം കൊണ്ടാണെങ്കിലോ ഭഗവാൻ തന്നെ പറയുന്നു, അന്തകാലേശമാമേവ സ്മരന്മുക്വാകളേബരം. ആരാണോ ലാസ്റ്റ് മൊമെന്റിൽ നമ്മള് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം വെടിയുന്നത്, അവൻ ഉടനെ തന്നെ എന്റെ ഭാവത്തെ പ്രാപിക്കും എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ആ ലിഫ്റ്റ് വെച്ച് കയറുന്നത് പോലെ തന്നെയാണ് നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം. ഭാഗവതത്തിലെ 18ാമത്തെ ശ്ലോകത്തില് സൂതദേവൻ പറയുന്നു, ശുകദേവൻ പറയുന്നു, നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം. നാമസങ്കീർത്തനമാണ് എല്ലാ പാപങ്ങളെയും നശിപ്പിക്കാനുള്ള ഒരേ ഒരു വഴി. അപ്പം നമുക്ക് പ്രഭുപാദരാണ് നമുക്ക് എടുത്തു തന്നിരിക്കുന്നത്. ഹരേ കൃഷ്ണ ഇസ്കോൺ എന്ന് പറയുന്നത് സ്ഥാപിച്ചത് ന്യൂയോർക്കില്. എന്നിട്ട് എല്ലായിടത്തും ഹോൾ വേൾഡ് ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രചരിപ്പിക്കാനായിട്ട് വളരെയധികം ട്രൈ ചെയ്തത്. ഇപ്പൊ ശാസ്ത്രീയമായ അടിസ്ഥാനങ്ങളുണ്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്. നമ്മൾക്കറിയാം 500 വർഷങ്ങൾക്ക് മുൻപ് ചൈതന്യ മഹാപ്രഭു അവതരിച്ചു, അസോസിയേറ്റ്സിന്റെ എല്ലാവരുടെയും കൂടെ അവതരിച്ചു നമ്മൾക്ക്. എന്നിട്ട് പറഞ്ഞു, എന്ത് കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ ഭഗവാന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം എന്ന് പറഞ്ഞു. നമ്മൾക്ക് ആകെ നാമം ജപിക്കാനുള്ള അധികാരമാണ് നമ്മൾക്ക് തന്നിരിക്കുന്നത്. അതുപോലെ കലി സന്ധാരണോപനിഷത്തില് പറഞ്ഞിരിക്കുന്നു, ഹരിയുടെ ഒരു നാമമല്ലാതെ നമുക്ക് വേറൊരു വഴിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി ഇതില് ഭാഗവതത്തില് പറഞ്ഞിരിക്കുന്നു, ഏതെല്ലാം കാലത്തില് ഏതെല്ലാം യജ്ഞം കൊണ്ട് ത്രേതായുഗത്തിലും തപസ്സുകൊണ്ട് സത്യയുഗത്തിലും ദ്വാപരയുഗത്തിലെ വിഗ്രഹാരാധന കൊണ്ടും കിട്ടുന്നത് എന്താണോ ഫലം, അതിനേക്കാൾ എത്രയോ മടങ്ങ് കൂടുതലാണ് ജസ്റ്റ് ഒരു നാമം ജപിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുക. ഭാഗവതത്തില് പറയുന്നു, കലോ ഹരി കീർത്തനാഥ് എന്ന് പറയുന്നു, യജ്ഞാനം ജപയജ്ഞോസ്മി. ഭഗവാൻ തന്നെ പറയുന്നു 10ാമത്തെ അധ്യായത്തില് വിഭൂതി യോഗത്തില് ഭഗവാൻ പറയുന്നു, 25ാമത്തെ ശ്ലോകത്തില് യജ്ഞങ്ങളിൽ നാമജപം എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ് എന്ന് പറയുന്നു. ശിക്ഷാഷ്ടകത്തില് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആകെ എഴുതിയിരിക്കുന്നത് 8 ശ്ലോകങ്ങളാണ്. ശിക്ഷാഷ്ടകം എന്ന പേരില് അതിൽ പറഞ്ഞിരിക്കുന്നു, ഭഗവാന്റെ നാമങ്ങളില് ഭഗവാന്റെ ഫുൾ പവേഴ്സ് ഭഗവാൻ കൊടുത്തിരിക്കുന്നു കലിയുഗത്തിൽ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ പവേഴ്സ് എന്ന് പറയുന്നത് ആ നാമത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ ജപിക്കുക.
ഡോസ് ഓഫ് ചാന്റിങ് എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? പഞ്ചതത്വ മന്ത്രം ചൊല്ലുക, ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഇതെന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ജപിക്കുന്നത്? നമ്മൾ ചൊല്ലുന്ന ഓരോ നാമവും നമ്മൾ പ്യൂരിഫൈ ചെയ്തിട്ട്, നമ്മളിപ്പോ തെറ്റ് ചെയ്യും, നമ്മൾ ഒന്ന് അങ്ങോട്ട് നോക്കി നമ്മളുടെ മനസ്സ് 10 ഇടത്തേക്ക് പോകും. കുക്കറിൽ എത്ര വിസില് വന്നു, എത്ര നേരമായി ഞാൻ ചോറ് വെച്ചിട്ട്, ഇതൊക്കെ നമ്മളുടെ മനസ്സിൽ പോകും. കുട്ടികൾ എന്താ ചെയ്യുന്നത്? അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ദോഷം എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സ് അവിടെ അല്ലാത്ത ആ ദോഷങ്ങളെല്ലാം, അതല്ലെങ്കിൽ നമ്മൾ ബുക്ക് വായിക്കുന്നതിന്റെ ഇടയിലായിരിക്കും ചിലപ്പോൾ ജപിക്കുക, ടിവിയിലേക്ക് നമ്മളുടെ കണ്ണ് പോകും. ഇങ്ങനെ നമ്മൾ ആ ദോഷങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗുരുക്കന്മാർ. ഇവര് പഞ്ചതത്വങ്ങളാണ്, 5 പേരാണ്. അപ്പം അവരെ കുറിച്ച് നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവര് നമ്മളുടെ പ്യൂരിഫൈഡ് വെർഷൻ ആണ്. അങ്ങോട്ട് ഭഗവാന്റെ അടുത്തേക്ക് പറഞ്ഞു വിടുക. നാമാചാര്യന്മാരാണ് ഇവരെല്ലാവരും. 3 ലക്ഷത്തോളം പ്രാവശ്യം ജപിച്ചിരുന്നവരാണ്. നടുവില് കാണുന്നത് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു, ബ്ലൂവില് കാണുന്നത് നിത്യാനന്ദ പ്രഭുവാണ്, ബലരാമസ്വാമിയുടെ അവതാരമാണ്. മുമ്പില് കാണുന്ന വൈറ്റ് ഡ്രസ് ഇട്ടിരിക്കുന്നത് ശ്രീ അദ്വൈത മഹാപ്രഭു ആണ്. മഹാവിഷ്ണുവിന്റെയും ശിവന്റെയും കൂടെയുള്ള ആ അവതാരമാണ്. പിന്നെ ഇപ്പുറത്തെ സൈഡില് ഗദാധര എന്ന് പറയുന്നത് രാധാറാണി തന്നെയാണ്. ശ്രീവാസ് പണ്ഡിറ്റ് എന്ന് പറയുന്നത് നാരദരാണ്. ഓക്കെ, ഇനി മന്ത്രം ശ്രവിക്കാൻ പാകത്തിന് ആദ്യമൊക്കെ ചൊല്ലുമ്പോഴേക്കും കുറച്ചൊരു സൗണ്ടിലൊക്കെ ചൊല്ലുക. എന്താന്ന് വെച്ചാൽ നമ്മളുടെ കോൺസെൻട്രേഷൻ അതിലേക്ക് വരാൻ വേണ്ടിയിട്ട് സ്പീഡ് കൂടാതെ 8 മിനിറ്റ് എങ്കിലും ഒരു മാലയ്ക്കായിട്ട് എടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അത്രയും സ്ലോ ആയിട്ട് ഹരേ കൃഷ്ണ എന്ന് ക്ലിയർ ആയിട്ട് ജപിക്കാൻ ശ്രമിക്കുക. ഭക്തിയോടുകൂടി ആദരവോടുകൂടി നമ്മൾ ജപിക്കുക. പിന്നെ എവിടെ വേണമെങ്കിലും ഏത് ഡയറക്ഷനിൽ ഇരുന്നുകൊണ്ടും, എവിടെ നടന്നോ, അല്ലെങ്കിൽ ഒന്ന് നമ്മളിപ്പോ കിടക്കുന്ന സമയത്താണെങ്കിൽ കൂടി, നമ്മൾക്ക് സുഖമില്ലാത്ത സമയത്ത്, പീരീഡ്സിന്റെ സമയത്ത്, ഇതൊക്കെ നമ്മൾക്ക് ജപിക്കാം. കുളിച്ചില്ല എന്ന് വെച്ചാൽ പോലും ഒരു പ്രശ്നമില്ല. ഈ നമ്മളുടെ ഗുരുക്കന്മാർ അതിന് നമ്മൾക്ക് ഇത് തന്നിട്ടുണ്ട്, അനുഗ്രഹം തന്നിട്ടുണ്ട്, ഇത് ചൊല്ലാം എന്നുള്ളത്. ഇപ്പൊ എവിടെ വേണമെങ്കിലും, എപ്പോ വേണമെങ്കിലും, രാത്രിയാണോ പകൽ സമയമാണോ, എന്നാലും ബ്രാഹ്മ മുഹൂർത്തത്തിൽ ചൊല്ലാനായിട്ട് ഗുരുക്കന്മാര് പറഞ്ഞു തന്നിരിക്കുന്നു. കുളിക്കുന്നതിന് മുൻപോ കുളിക്കുന്നതിന് ശേഷമോ അങ്ങനെയൊന്നും ഒരു റൂൾസ് അതിന് വെക്കേണ്ട ആവശ്യമില്ല. എണ്ണം വെച്ച് ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഒരു മാലയെങ്കിലും ഒരു ദിവസം ജപിക്കാൻ ശ്രമിക്കുക. ഓക്കെ, 108 പ്രാവശ്യമെങ്കിലും ജപിക്കാൻ ശ്രമിക്കുക. ഫുൾ ആയിട്ട് വേണം നമ്മൾ ജപിക്കാൻ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇനി ഡോൺസ് എന്തൊക്കെയാണ്? മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രം ചൊല്ലിയിട്ട് കംപ്ലീറ്റ് ചെയ്യരുത്. കൃഷ്ണാമത്തില് നമ്മൾ പഞ്ചതത്വ മന്ത്രമാണ് ചൊല്ലേണ്ടത്. പഞ്ചതത്വ മന്ത്രം ചൊല്ലിയിട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ലാസ്റ്റ് ആകുമ്പോഴേക്കും വീണ്ടും കൃഷ്ണാമുത്ത് അല്ലെങ്കിൽ മേരുമുത്ത് എന്ന് പറയും, ഗുരുമുത്ത് എന്നൊക്കെ പറയും. അതിനെ നമ്മൾ പഞ്ചതത്വ മന്ത്രം തന്നെ ചൊല്ലണം. എന്തെങ്കിലും നോക്കിക്കൊണ്ടോ ബുക്ക് വായിച്ചിട്ടോ ഇരിക്കുമ്പോൾ നമ്മളത് ചെയ്യരുത്. ഓക്കെ, നമ്മൾ കോൺസെൻട്രേഷനോടുകൂടി തന്നെ ചെയ്യുക. നാമജപത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? നമ്മളുടെ ആ ഒരു ആൻസൈറ്റി എന്നൊക്കെ നമ്മൾ രക്ഷപ്പെടും. മനസ്സമാധാനം, യഥാർത്ഥ സന്തോഷം എന്താണ് നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കും. നമുക്ക് ജ്ഞാനോദയം ഉണ്ടാകും, അറിവുണ്ടാകും. നമ്മൾ ഭഗവത്ഗീത വെറുതെ അങ്ങ് പഠിച്ചാൽ മാത്രം പോരാ. അതിന് നമ്മൾ നാമം ജപിച്ച് നമ്മൾ അർഹത വരുത്തണം. എന്നാൽ മാത്രമേ നമുക്ക് ഓരോ ശ്ലോകവും വായിക്കുമ്പോൾ അതിന്റെ മീനിങ് യഥാർത്ഥത്തിൽ എന്താണ് കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. ഗ്രൂപ്പായിട്ടോ അല്ലെങ്കിൽ സങ്കീർത്തനമായിട്ടോ ഒക്കെ നമുക്ക് ചെയ്യാം. ഒറ്റയ്ക്കിരുന്നുകൊണ്ടും നമുക്ക് ജപിക്കാം. ഇവരൊക്കെ ഫോറിനേഴ്സ് ആണ്. എപ്പോഴും 16 മാലകൾ ജപിക്കുന്ന ആൾക്കാരാണ്. ജസ്റ്റ് ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. സങ്കീർത്തനമായിട്ട് നമുക്ക് നാമജപം ചെയ്യാം. അതല്ലെങ്കിൽ നമ്മുടെ മാല വെച്ചിട്ട് നമുക്ക് നോർമലായിട്ട് ജപിച്ചു പോകാം. ആൻസൈറ്റി എന്ന് പറയുന്നത് എങ്ങനെയാണ് ഇല്ലാണ്ടാവുക എന്നുള്ളത് നമുക്കിത് ചെയ്താൽ മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. ഓക്കെ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതായിരുന്നു 6th ലെസൺ, ധ്യാന യോഗം. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. കുറച്ച് സമയം നമ്മുടെ വേസ്റ്റ് ആയിട്ട് പോയിട്ട്. ഹരേ കൃഷ്ണ, സോറി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി, ഹരേ കൃഷ്ണ. നമ്മൾ ജപിക്കുമ്പോ ചൂണ്ടുവിരൽ ഉപയോഗിക്കാറില്ല. ചൂണ്ടുവിരൽ എന്തിനാന്ന് വെച്ചാല് നമ്മുടെ ചൂണ്ടുവിരല് ആ വിരലാണ് നമ്മള് ഒരാളുടെ ദോഷം കാണാനായിട്ട് നമ്മൾ ആ വിരല കാണിക്കുക. അതെ, ഇത് ഈ ആള് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആ വിരലിനല്ലേ കാണിക്കുക.
അപ്പൊ ആ ദോഷം കാണിക്കാനായിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ അതിനെ കുറച്ചൊന്ന് മാറ്റി നിർത്തുന്നത്. അതില് മാലയുടെ ജപമാലയുടെ ആ ബാഗ് ഉണ്ട്, അതില് നമ്മുടെ ചൂണ്ടുവിരല് വെക്കാനായിട്ട് തന്നെ അതില് ഒരു ഓപ്പണിംഗ് ഉണ്ട്. എന്നിട്ട് ബാക്കി നടുവിലെ വിരലും നമ്മുടെ വലിയ തള്ളവിരലും യൂസ് ചെയ്തിട്ടാണ് നമ്മളത് ചൊല്ലുക. ഒരാളുടെ ദോഷം കാണാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് അതിനെ നമ്മൾ കുറച്ചൊന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത്. ഹരേ കൃഷ്ണ. മന്ത്രം എന്ന് പറയുന്നത് വളരെയധികം പ്യുവറാണ്, അതുകൊണ്ട് തന്നെയാണ് അത് അതിനെ തൊടാത്തത്. ഹരേ കൃഷ്ണ. ഞാനത് ഗ്രൂപ്പിൽ ഇട്ടേക്കാം, എങ്ങനെയാണ് ജപാ ബീഡ്സ് യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ ഗ്രൂപ്പിൽ ഇട്ടേക്കാം, വീഡിയോ ഉണ്ട്. ഓക്കെ. നമുക്ക് ജപമാല ഉപയോഗിക്കാൻ പറ്റാത്ത സമയത്ത് നമുക്ക് ജപമാല ഇല്ലെങ്കിൽ നമ്മള് കൗണ്ടർ യൂസ് ചെയ്യാം. ഒരു കൗണ്ടർ ഉണ്ടല്ലോ, അതല്ലെങ്കിൽ നമുക്ക് നോർമൽ ആയിട്ട് നമ്മുടെ വിരലില് യൂസ് ചെയ്യാം. കൗണ്ടർ കിട്ടുന്നുണ്ടല്ലോ ഡിജിറ്റൽ ആയിട്ടുള്ളത്, അതിൽ യൂസ് ചെയ്യാം നമുക്ക്. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് വിരലില് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. പക്ഷെ ചൊല്ലുക, മസ്റ്റ് ആയിട്ട് ചൊല്ലുക, നാമം ജപിക്കുക. നാമം എന്ന് പറയുന്നത് കൃഷ്ണ കൃഷ്ണ എന്നോ രാമ രാമ എന്നോ ഒക്കെയുള്ള നാമങ്ങളാണ്. മഹാമന്ത്രയും ജപിക്കുക, നാമവും ജപിക്കുക. നാമസങ്കീർത്തനം എന്ന് പറഞ്ഞത്, നാമസങ്കീർത്തനം എന്ന് പറഞ്ഞ ജസ്റ്റ് നാമങ്ങളും കൂടി ജസ്റ്റ് ഒന്ന് ചൊല്ലാൻ ശ്രമിക്കുക. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യാം നമുക്ക് ക്ലാസ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ എവരിബഡി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, എന്ത് ചെയ്തേ? ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.